نستعين ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له نشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون إيلي دوفا كيلي نغلا كيا مرينا باديكو إيدوفا كيلي ونس برشوت جوتا ഞാൻ രണ്ട് സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിച്ചു. ഇനി ഒരു പ്രാണിനെയും കൊടുത്തുന്ന പ്രയാസ. കുറച്ചങ്ങോട്ട് വെച്ചാലും മതി, പ്രാണി വായിൽ കയറിക്കില്ല. അതുകൊണ്ട് أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الذين يتبعون الرسول النبي الأمي الذي يجدونه مكتوبا عندهم في التوراة والإنجيل يأمرهم بالمعروف وينهاهم عن المنكر ويحل لهم الطيبات ويحرم عليهم الخبائث ويضع عنهم إصرهم والأغلال التي كانت عليهم فالذين آمنوا به وعزروه ونصروه واتبعوا النور الذي أنزل معه أولئك هم المفلحون صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم وصل على جميع الأنبياء وآلهم والصحابة الكرام أجمعين مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم فإن فضل رسول الله ليس له حد فيعرب أنه ناطق بفمي مولاي صل وسلم أبدا على حبيبك خير الخلق كلهم دعما دعته النصارى في نبيهم واحكم بما شئت مدحا فيه واحتكمي مولاي صل وسلم على حبيبك خير
أحضر الخلق كلهم أتوم بهمنا درج الدرجة سيدنا مار بنتنا مار متعلم صورتك ناتلي كارنو مار and the value will come on Churpakare Umma Bangan Mare Allah Subhanahu Wa Ta'ala Habibai Nabi Muhammadur Rasulullah Sallallahu Alaihi Wasallam Tangale Snehichi Uttu Cherna Namme Abdul Todapam, Nala Jannat punya email, orang ini pici, anugerahi Kumar agit. Daerah alam Habibah Nabi Sallallahu Alaihi Wasallam tanggalnya manusia kanu. അവിടത്തെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാനും അവിടത്തോടൊപ്പം ജന്നത്തുൽ നഈമിൽ ഒത്തുചേരാനും നമുക്കും നമ്മുടെ മാതാപിതാക്കൾ ജ്യേഷ്ഠാനുജന്മാർ ഭാര്യ മക്കൾ കുടുംബങ്ങൾ സ്നേഹമിത്രാദികൾ വാലിന്റെ മജ്‌ലിസിൽ ഒത്തുചേരുന്ന മുഅ്മിനീകൾ മുഅ്മിനാത്തുകൾ എല്ലാവർക്കും റബ്ബ് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി ഒരു നീണ്ട Perbasaan itu le, wedi allah, enariam. Idu beri enar, lapatan orang hamaya, wajung glasso kengal kerjutan dagu, ini zaman sila kudu. Jani buat berimbu. Jani buat mumbu, anda turun ni ada cepu. Enoru kuaran dah iran, beri pernyu mumbu anda turun. Anda rende rende manikur rolaun. Prosesing itu tuh untuk itu baru, apa alhamdulillah manusia itu samadaan aja. Adi tu peribadi, itu banyak deh semua orang tu betul mani aja. Betul mani aja tu. Everyone kita lalat raya ni lekta itu betul mani aja. Abi udah hilang semua lagi pun, tu benda ni ni nanti itu ni la budhi mudi kaya ni anak kerja ni la. Paksa visiasi kalau semua di jodoh tolong. Habibah asraful khalq Muhammadur Rasulullah Sallallahu Alaihi Wasallam tanggalnya. Etra madhi jidalum, awak ke madhi berulah. Etratannya bukai tiyalum, awal ke madia gula. Etratannya Nabi Sallallahu Alaihi Wasallam tanggal dah mahatum keretalum, awal ke madia berulia. Enda matra lya Nabi Sallallahu Alaihi Wasallam tanggal kurici pariyumbu, ori iman ulah, visuasi Yesus madicir tolom. Awenda manusia itu beli ya senyosh, awenda manusia itu beli ya samadhanu, adu samani cipunde iku. Adu Habibah Nabi Sallallahu Alaihi Wasallam tanggal wudul la snehatin da karena talar. Enda matra lya. Nabi Sallallahu Alaihi Wasallam tanggalade madhi parayilum, pandilum, gelkalum, elam. Oru naatil barakat taranganum, nalla barakatu nalla nilkanum, veliya karanam. Habibah Nabi Sallallahu Alaihi Wasallam tanggalade Allahu Taala. Ii logatte ku ayakandadi.
വെറും മനുഷ്യർക്ക് മാത്രമല്ല, മനുഷ്യർക്കും ജിന്നുകൾക്കും എല്ലാവർക്കും നേതാവായിട്ടാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു തആല അയക്കുന്നത്. ഞാനിപ്പോ വരുമ്പോ കെ സി റോഡിൽ ഒരു പ്രസംഗം നടത്തിയിട്ട് വരികയാണ്. അവിടെ പ്രസംഗിക്കുമ്പോ ഞാൻ പറഞ്ഞിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹീ തുടങ്ങുമ്പോൾ ഉണ്ടായ സംഭവങ്ങളെ കുറിച്ചും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു തആല വിളിച്ച് ദഅവത്ത് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തതിനെ കുറിച്ച് മഹാനായ ഇമാം ബുസറി റളിയല്ലാഹു അൻഹു പറയുന്നു. ثم قام النبي يدعو إلى الله وفي الكفر نجدة وإباء كفر الآن بوند بويا ഒരു സമൂഹത്തെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് വിളിക്കാൻ വേണ്ടി അല്ലാഹു തആല ഓർഡർ ചെയ്തുകൊണ്ട് പറഞ്ഞു, യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ. ഓ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങ് വഹീ ഇറങ്ങിയിട്ട് പേടിക്കേണ്ട ഒരാളല്ല, മറിച്ച് ലോകത്തിന് മുഴുവനും കാരുണ്യമായി അല്ലാഹു തആല നിയോഗിച്ച നേതാവാണ്, സത്യത്തിന്റെ വാക്താവായി അങ്ങ് എഴുന്നേറ്റ് ആളുകളെ താക്കീത് ചെയ്യണം. ഞാൻ അവിടെ പറഞ്ഞിരുന്നു, ആദ്യമായി ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിർബന്ധമായത് അവ്വലുമാ വജബ അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇൻദാറു വദ്ദുആഉ ഇലാ തൗഹീദ്. ആദ്യമായി ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടത് താക്കീദാണ്. ആർക്ക് താക്കീത്? വിശ്വാസമില്ലാത്ത ആളുകൾക്ക് പാരത്രിക ലോകം കൊണ്ട് താക്കീത് ചെയ്യുകയും അതുപോലെ അവരെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് തൗഹീദിന്റെ വഴിയിലേക്ക് ക്ഷണിക്കലും ആണ്. മഹാനായ മലക്കുൽ അംലാക്ക് ജിബ്രീൽ അലൈഹി സലാം ഒരു ദിവസം ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ നല്ല കണ്ടാൽ നോക്കിപ്പോകുന്ന ഭംഗിയുള്ള രൂപത്തിൽ നല്ല സുഗന്ധം പരിമളം പരത്തുന്ന വിധത്തിൽ മഹാനായ മലക്കുൽ അംലാക്ക് ജിബ്രീൽ അലൈഹി സലാം വന്നു. ഫഖാല യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചിട്ട് പറയുന്നു, ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു തആല യുഖബ്ബുക സലാം, അങ്ങേക്ക് അല്ലാഹു തആല സലാം അറിയിച്ചിട്ടുണ്ട്. വയഖൂലു ലക ഓ നബിയേ, അങ്ങയോട് അല്ലാഹ പറഞ്ഞിട്ടുണ്ട്, അന്ത റസൂലീ ഇലൽ ജിന്നി വൽ ഇൻസ്, ഓ പ്രവാചകരെ അങ്ങ് അല്ലാഹുവിന്റെ റസൂലാണ്. ആർക്ക്? ജനങ്ങൾക്ക് റസൂലാണ്, ജിന്നുകൾക്ക് റസൂലാണ്. ഫദഉഹും ഇലാ ഖൗലിൽ, അവരെ അങ്ങ് വിളിക്കണം. ഏത് ഖൗലിലേക്ക്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ കലിമത്തു തൗഹീദിലേക്ക് അങ്ങ് വിളിക്കണം നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ആദ്യമായി നിർബന്ധമാക്കപ്പെട്ടത് ഞാൻ പറഞ്ഞല്ലോ. ഇമാം നബവി റളിയല്ലാഹു അൻഹു പറഞ്ഞു,
ആദ്യമായി നിർബന്ധമാക്കപ്പെട്ടത് വിശ്വാസമില്ലാത്തവർക്കുള്ള താക്കീതാണ്. വിശ്വാസമില്ലെങ്കിൽ അവർക്ക് വരുന്ന നഷ്ടങ്ങളെ കുറിച്ച് ബോധ്യപ്പെടുത്തലാണ്. തൗഹീദിലേക്ക് ക്ഷണിക്കലാണ്. എന്നാൽ മറ്റ് ചില പണ്ഡിതന്മാര് പറഞ്ഞു, യാ അയ്യുഹൽ മുസമ്മിൽ ഖും ലൈല ഇല്ലാ ഖലീല. അവിടെ പറഞ്ഞിട്ട് എനിക്ക് പൂർത്തീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ അവിടുന്ന് പറഞ്ഞിരുന്നു, ഓൺലൈനിൽ ബാക്കി വീണ്ടും പ്രസംഗം കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അടുത്ത സ്ഥലത്ത് വെച്ച് പൂർത്തീകരിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അതിന്റെ പൂർത്തീകരണം പറഞ്ഞു എന്ന് മാത്രം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചിട്ട് പറയുന്നു, യാ അയ്യുഹൽ മുസമ്മിൽ, ഓ പുതപ്പ് മൂടിക്കിടക്കുന്ന നബിയേ, ഖും ലൈല ഇല്ലാ ഖലീല. ഓ നബിയെ, അങ്ങ് എഴുന്നേൽക്കണം. ലോകസൃഷ്ടാവായ റബ്ബിന്റെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്യണം. ലോകസൃഷ്ടാവായ റബ്ബിന്റെ മുന്നിൽ ഇബാദത്ത് അർപ്പിക്കണം, നിസ്കാരം നടത്തണം. ഇതിനെക്കുറിച്ചാണ് മഹാന് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നിട്ട് പറയുന്നു, യാ മുഹമ്മദ്, മുഹമ്മദ് നബിയേ, അല്ലാഹുവിന്റെ പ്രത്യേകമായ സലാം അങ്ങേക്ക് അറിയിച്ചിട്ടുണ്ട്. അല്ലാഹുവിന്റെ പ്രത്യേകമായ സലാം അങ്ങേക്ക് അറിയിച്ചിട്ടുണ്ട്. ഇത് പറഞ്ഞിട്ട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, അന്ത റസൂലി ഇലൽ ജിന്നി വൽ ഇൻസ്. അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, മനുഷ്യർക്കും ജിന്നുകൾക്കും അങ്ങ് റസൂലാണ്. അവരെ വിളിക്കണം, ഇലാ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. കലിമത്തു തൗഹീദിന്റെ വാചകത്തിലേക്ക് അവരെ വിളിക്കണം. അല്ലേഖനാണെന്ന് അംഗീകരിക്കാൻ പറയണം. ആദ്യം ഒരു മുഅ്മിനായ മനുഷ്യന്റെ വിജയത്തിന് നിവാരമായി ഉണ്ടാകേണ്ടത് വിശ്വാസമാണ്. വിശ്വാസമില്ലാതെ ഒരു മനുഷ്യനും രക്ഷപ്പെടൂല. എന്ത് വിശ്വാസം വേണം? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏകനായ അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല. ആ റബ്ബാണ് യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നവൻ. അവനല്ലാതെ പടക്കുന്നവനില്ല, സൃഷ്ടിക്കുന്നവനില്ല. ആ റബ്ബിൽ അടിയുറച്ച് വിശ്വസിക്കാൻ അവരെ വിളിക്കണം. ഇത് പറഞ്ഞിട്ട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വന്നപ്പോൾ കാലുകൊണ്ടൊരു ചവിട്ട് കൊടുത്തു. നല്ല രൂപത്തിലാ വന്നത് എന്നല്ലേ പറഞ്ഞത്? ആ രൂപത്തിലുള്ള സമയത്ത് കാലുകൊണ്ടൊരു ചവിട്ട് വെച്ചു കൊടുത്തു. എവിടെ? ഭൂമിയിൽ. ഭൂമിയിൽ ചവിട്ടിയപ്പോൾ അവിടെ നല്ലൊരു അരുവി ഉണ്ടായി. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ വെച്ച് വളുവെടുത്തു. വളുവെടുത്തതിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വളുവെടുക്കാൻ വേണ്ടി കൽപ്പിച്ചു. വളുവെടുക്കാൻ വേണ്ടി കൽപ്പിച്ചതിന്റെ ശേഷം മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം നിസ്കരിച്ചു. കൂടെ നിസ്കരിക്കാൻ ഹബീബായ നബി തങ്ങളോട് കൽപ്പിച്ചു. എന്നിട്ട് നിസ്കാരം പഠിപ്പിച്ചു കൊടുത്തു. ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിസ്കാരം പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ടോ നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം ജിബ്രീൽ അലൈഹിസ്സലാം വാനലോകത്തേക്ക് തിരിച്ചുപോയി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു? ആ നബി തങ്ങള് കടന്ന പുതപ്പിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കിറങ്ങി. നിസ്കാരം പഠിപ്പിക്കപ്പെട്ടതിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പുറത്തേക്കിറങ്ങി നടന്നു പോകുമ്പോ വിധങ്ങളെ മുന്നിൽ ഒരു കല്ലുമില്ല, ഒരു മരവുമില്ല. അല്ലാഹുവിന്റെ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറയാത്തതായി ഒരു കല്ലുകളും ഇല്ല. കല്ലുകളും മരങ്ങളും എല്ലാം
അള്ളാഹുവിന്റെ പ്രവാചകന് സലാം പറയുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയി എവിടെ? മദീനയായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് ചെന്നിട്ട് പറയുന്നു, ഖദീജ റളിയല്ലാഹു അൻഹ, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായി. ഇത് കേട്ടപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ സന്തോഷം കൊണ്ടങ്ങ് മൂടിക്കൊടുത്തു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുന്നു, ഓ പ്രിയപ്പെട്ട ഭാര്യയായ ഖദീജ, ഒലുവെടുക്കണം, ഒലുവെടുത്തു വരണം. ആദ്യമായി കൽപ്പിക്കുന്നത് നിസ്കാരം കൊണ്ടാണ്. അങ്ങനെയാണല്ലോ ഒരാൾക്കൊരു നന്മ കിട്ടിയാൽ ആദ്യം കൊണ്ട കൊടുക്കേണ്ടത് എവിടെയാണ്? കുടുംബത്തിലേക്കാണ്, ഭാര്യക്കാണ്, മക്കൾക്കാണ്, കുടുംബങ്ങൾക്കാണ്. അതുകൊണ്ടല്ലേ സദഖ ചെയ്യുമ്പോ, അതേ സഹായങ്ങൾ ചെയ്യുമ്പോ ആദ്യം പരിഗണിക്കേണ്ടത് കുടുംബങ്ങളെയാണ്. കുടുംബത്തിൽ പാവങ്ങൾ ഉണ്ടെങ്കിൽ അവരെയാണ് പരിഗണിക്കേണ്ടത്, നാട്ടുകാരെയാണ്. അത് കഴിഞ്ഞിട്ടാണ് പുറത്തുള്ള ആളുകളെ പരിഗണിക്കേണ്ടത്. ഇരിക്കട്ടെ, ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഖദീജ റളിയല്ലാഹു അൻഹയോട് ഒതുവെടുക്കാൻ വേണ്ടി പറയുന്നു. ജിബ്രീൽ അലൈഹി സലാം നിസ്കരിച്ച് കാണിച്ചു കൊടുത്തത് പോലെ നിസ്കരിച്ച് കാണിച്ചു കൊടുക്കുന്നു. ഇത് പറഞ്ഞിട്ട് ചില പണ്ഡിതന്മാര് പറഞ്ഞു, ആദ്യമായി നിർബന്ധമാക്കപ്പെട്ടത് രണ്ടറക്കഅത്ത് നിസ്കാരമാണ്. അങ്ങനെ പറഞ്ഞ ചില പണ്ഡിതന്മാരും ഉണ്ട് എന്നർത്ഥം. ഏതായാലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹ് വിളിച്ചു. എവിടേക്ക് വിളിച്ചു? ആളുകളെ വിളിക്കാൻ. എന്തിനു വിളിക്കാൻ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ കലിമത്തു തൗഹീദിലേക്ക് വിളിക്കാൻ. ഹബീബായ നബി തങ്ങൾ അതിനു വേണ്ടി അങ്ങ് മുന്നിട്ടിറങ്ങി. അതാ മഹാനായ ഇമാം ബുസൂരി തങ്ങളെ പറയുന്നത്, ثم قام النبي يدعو الى الله وفي الكفر نجدة وإباء. വിശ്വാസത്തിൽ ആണ്ടുമൂണ്ട് പോയ, ബിംബാരാധനയിൽ ആണ്ടുമൂണ്ട് പോയൊരു സമൂഹത്തെ അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു. എവിടേക്ക് വിളിച്ചു? ശരിയായ തൗഹീദിന്റെ വഴിയിലേക്ക് വിളിച്ചു. ശരിയായ തൗഹീദിന്റെ വഴിയിലേക്ക് വിളിച്ചു. ആ നബി തങ്ങളെ എഴുന്നേറ്റ് നിന്ന് വിളിച്ചപ്പോ പുരുഷന്മാർ ഇസ്ലാമിലേക്ക് കടന്നു, സ്ത്രീകളും ഇസ്ലാമിലേക്ക് കടന്നു. ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നത് മനുഷ്യൻ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദഅവത്ത് ആദ്യം സ്വീകരിച്ചത് മഹതിയായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയാണ്. ആ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ് ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. എന്നയോ മിതുമ്മ മിന റിജാലി അബൂബക്കർ, പുരുഷന്മാരെ കൂട്ടത്തിൽ നിന്ന് ആദ്യമായി നബി തങ്ങളെ കൂട്ടാക്കിയാള് സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. വമിന സുബിയാനി അലിയ്യ അലിയ്യ റളിയല്ലാഹു അൻഹു, അതേ കുട്ടികളുടെ കൂട്ടത്തിൽ നിന്ന് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പൊ ചില ആളുകൾക്കൊരു സംശയം, ചെറിയ കുട്ടിയല്ലേ? കുട്ടിയാകുമ്പോ കുട്ടികൾ ചിലപ്പോ അങ്ങനെ ശഹാദത്തേലും ഒക്കെ തമാശക്കുകയല്ലേ? അപ്പൊ കുട്ടികളുടെ കൂട്ടത്തിൽ ഇസ്ലാമിലേക്ക് കടന്ന ആള് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ് എന്ന് പറയുമ്പോ കുട്ടികളുടെ ശഹാദത്തിന് വിലയുണ്ടോ? ആദ്യമായി കടന്നു വന്നത് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ് എന്ന് പറയുമ്പോ അവിടെ വിലയുണ്ടാകുമോ എന്ന് ചിലപ്പോ ചില ആളുകൾക്ക് സംശയമുണ്ടാകും. അവിടെ തമ്മീസ് ഉണ്ടോ എന്നാണ് നോക്കേണ്ടത്, തിരിച്ചറിയാനുള്ള കഴിവുണ്ടോ എന്നാണ്. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോ നല്ല തിരിച്ചറിവുള്ളയാളാണ്, വകതിരിവെത്തിയാളാണ്. അപ്പൊ കുട്ടികളുടെ കൂട്ടത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്നത് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ്.
ഇരിക്കട്ടെ. ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നബിതങ്ങൾ ദഅവത്ത് തുടങ്ങി. നബിതങ്ങൾ തന്നെ ദഅവത്ത് ആരംഭിച്ചു. കാനയതൂഫു അലന്നാസി ഫീ മനാസിലിഹിം യഖൂൽ, അവർ ഓരോരുത്തരുടെയും കേന്ദ്രങ്ങൾ ചുറ്റിക്കറങ്ങിയിട്ട് നബിതങ്ങൾ പ്രബോധനം നടത്താൻ തുടങ്ങി. ഒരു സ്ഥലത്തും വിശ്രമമില്ല, ഒരു സ്ഥലത്തും നബിതങ്ങൾ വെറുതെ നിൽക്കുന്ന പരിപാടിയില്ല. ഒരു സമയവും അള്ളാഹുവിന്റെ ഹബീബായ നബിതങ്ങൾ ചെയ്തിട്ട് അവരെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ലോക സിട്ടാവായ റബ്ബിനെ ഇബാദത്തെടുക്കണം, ലോക സിട്ടാവായ അള്ളാഹുവിന് ആരാധനകൾ അർപ്പിക്കണം. ആരാധനക്കർഹതയുള്ളവൻ ഒന്നേ ഉള്ളൂ. ആദരവുകൾ ആർക്കും നൽകാം, ആദരവിനെ കുറിച്ചല്ല പറയുന്നത്. ആരാധനക്കർഹതയുള്ളവൻ ഒന്നേ ഉള്ളൂ, അവനാണ് അല്ലാഹ്. അവനോടൊന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. ആ റബ്ബിന്റെ കഴിവിനെ മറികടക്കുന്ന ഒരു വലിയില്ല. ആ റബ്ബിന്റെ കഴിവുള്ളൊരു നബിയില്ല. ആ റബ്ബിനെ പോലെ പടക്കുന്നൊരു സിട്ടിയില്ല. സിട്ടാവ് ഒന്നേ ഉള്ളൂ, അവനാണ് അല്ലാഹ്. ചെയ്യണമെന്നവരോട് പറഞ്ഞു. പക്ഷേ അബൂലഹബ് അടക്കമുള്ള പലരും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആക്രമിച്ചു. വറമൂ ബിസ്സിഹ്രി, അവർ സിഹർ കൊണ്ട് നബിതങ്ങളെ അവരാക്ഷേപിച്ചു. നബിതങ്ങൾ സാഹിറാണെന്ന് പറഞ്ഞു, നബിതങ്ങൾ മരണക്കാരനാണെന്ന് പറഞ്ഞു. പോരാ, നബിതങ്ങൾ ഒരു പാട്ടുകാരനാണെന്ന് പറഞ്ഞു. വൽകഹാന, തങ്ങളെ കുറിച്ച് അവര് സാഹിറാണ് സിഹ്രി നാളാണ് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഓതിയിട്ട് അവരെ ഇസ്ലാമിലേക്ക് വിളിച്ചു. ലാ തുശ്രികു ബിഹി ഷൈആ, ഒന്നിനെയും പങ്കു ചേർക്കരുത്. അല്ലാഹുവിനെ ഇബാദത്ത് എടുക്കണം എന്ന് പറഞ്ഞപ്പോ നബിതങ്ങൾ പാട്ടുകാരനാണെന്ന് അവര് പറഞ്ഞു. പോരാ, ഹബീബായ നബിതങ്ങളെ കുറിച്ച് അവര് പറഞ്ഞു, വൽകഹാന വൽജുനൂൽ, അവര് ഹബീബായ നബിതങ്ങളെ കുറിച്ച് അമ്പലത്തിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലും വ്രതമിരിക്കുന്ന ആളുകളെ പോലെയാണെന്ന് പറഞ്ഞു. പോരാ, ചിലര് പറഞ്ഞു, എവിടം വരെ പറഞ്ഞു, മജ്നൂനാണ്. ആരെ കുറിച്ചാ പറയുന്നത്? ഈമാനുള്ള വിശ്വാസികളെ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാ പറയുന്നത്? എന്തിന്റെ കാരണത്താലാ പറഞ്ഞത്? നബിതങ്ങൾ അവരെ ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു വ്യക്തിഹത്യയും നടത്തിയിട്ടില്ല, ഒരാളെയും ഇകഴ്ത്തിയിട്ടില്ല, ഒരാളെയും കുറ്റം പറഞ്ഞിട്ടില്ല, ഒരാളെയും നിസാരപ്പെടുത്തിയിട്ടില്ല, ഒരാളെയും കൂക്കി വിളിച്ചിട്ടില്ല, ഒരാളെയും സമൂഹത്തിനിടയിൽ അദ്ദേഹം പിന്നോക്കമായി പ്രഖ്യാപിച്ചിട്ടില്ല. മറിച്ചോ, നബിതങ്ങൾ പറഞ്ഞതെന്താണ്? വിജയം വേണോ? സ്വർഗം വേണോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പ്രഖ്യാപിച്ച് മനസ്സറിഞ്ഞ് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞപ്പോ അവര് ഹബീബായ നബിതങ്ങളെ ഭ്രാന്തനാണെന്ന് പോലും അസ്തഗ്ഫിറുല്ലാഹല്ലദീം അവര് പറഞ്ഞു കളഞ്ഞു. പക്ഷേ ഇതൊന്നും കേട്ടിട്ടും നബിതങ്ങൾ പിന്നോട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ കാരണം? എന്റെ സമുദായത്തിൽ ഒരാൾ പോലും നരകത്തിന്റെ വക്താക്കളായി കൂടാ. എന്റെ ഡ്യൂട്ടിയാണ്, എന്റെ കർമ്മമാണ്, എന്റെ റബ്ബിനെ ഏൽപ്പിച്ച കർമ്മമാണ് ദഅവത്ത്. ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കൽ എന്റെ ബാധ്യതയാണ്. ഏതെങ്കിലും ആളുകളെ തങ്ങളെ ഡ്യൂട്ടി എന്താണ്? ദൈവത്താണ് കൊടുക്കുന്നവൻ അല്ലയാണെങ്കിലും
ഒരു പ്രബോധകനാകുമ്പോ പ്രബോധകന്റെ മനസ്സിൽ വേണ്ടത് അല്ലയല്ലേ ഹിദായത്ത് കൊടുക്കുന്നവൻ ഞാൻ എന്റെ വഴിക്കെങ്ങനെയും അല്ല തോന്നുന്നവർക്ക് ഹിദായത്ത് കൊടുക്കട്ടെ എന്നല്ല മറിച്ചോ പ്രബോധകനാകുമ്പോ അവന്റെ മനസ്സിൽ വേണം എന്റെ ജീവിതം കൊണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് വരണം എന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇസ്ലാമിലേക്ക് ആളുകൾ വരണം എന്റെ ജീവിതം കണ്ടിട്ട് ആളുകൾ ഇസ്ലാമിലേക്ക് വരണം ഞാനിങ്ങനെ ഓർക്കുകയാണ് അമേരിക്കയിലുള്ളൊരു സുഹൃത്ത് എന്റെ കൂടെ ഈജിപ്തിൽ അൽഅസറിൽ പഠിച്ചൊരു സുഹൃത്ത് പറഞ്ഞത് ഞാൻ ഇങ്ങനെ ഓർക്കുകയാണ് ഒരു മനുഷ്യൻ അതെ അദ്ദേഹം യമനിൽ പഠനം നടത്തിയ ആളാണ് അതേ വലിയ മഹാന്മാരടുക്കൽ പഠനം നടത്തിയ ആളാണ് പഠനം നടത്തിയതിന്റെ ശേഷം ഇബാദത്തിലായി ജീവിതം ധന്യമാക്കി അൽഹംദുലില്ലാ പ്രബോധകനായി അമേരിക്കയിലെത്തി അമേരിക്കയിലെത്തിയിട്ട് ഇയാള് സുബഹിന്റെ മുമ്പെഴുന്നേറ്റ് നിസ്കരിക്കാൻ റബ്ബിന്റെ മുമ്പിലൊന്ന് സാഷ്ടാംഗം ചെയ്യാൻ പള്ളിയിലേക്ക് പോകുന്നു ഇബാദത്തിലായി കഴിയുന്നു അവിടെയുള്ള ജനങ്ങൾക്ക് ഈ മനുഷ്യനെ പരിചയമില്ല അവിടെയുള്ള നാട്ടുകാർക്ക് ഈ മനുഷ്യനെ പരിചയമില്ല കാരണം ഇയാൾ ഈ നാട്ടിൽ നിന്ന് കുറെ കാലമായി വിട്ടുപോയ ആളാണ് പരിശുദ്ധമായ ദീനിൽ ഇസ്ലാം കൊണ്ട് ഹൃദയത്തിന് അനുഗ്രഹം ലഭിച്ചയാളാണ് അവിടെ എത്തിയിട്ട് നിസ്കാരവും ഇബാദത്തുമായി ജീവിച്ചപ്പോ അവിടെയുള്ള ചില ജനങ്ങൾ പറഞ്ഞു ഈസാ നബി അലൈഹിസ്സലാം രണ്ടാമത് വന്നിട്ടുണ്ട് വല്ലാതെ ഇബാദത്ത് എടുക്കുന്ന ഒരാളെ കാണുന്നുണ്ട് വല്ലാത്ത ഇബാദത്ത് ചെയ്യുന്ന ഒരാളെ കാണുന്നുണ്ട് അങ്ങനെ ആ മനുഷ്യന്റെ ജീവിതം കണ്ടിട്ട് അവിടെയുള്ള പലരും ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്ന് എന്റെ കൂടെ പഠിച്ചിരുന്ന അമേരിക്കയിൽ ഒരു സുഹൃത്ത് പറഞ്ഞത് ഞാൻ ഇങ്ങനെ ഓർക്കുകയാണ് ഓ വിശ്വാസികളെ പ്രബോധകന്റെ ഡ്യൂട്ടിയാ കേരളത്തിലുണ്ടായത് സഹാബത്ത് വന്നതിന്റെ ശേഷമാണെന്ന് തെറ്റിദ്ധരിക്കരുത് മഹാനായ അബുൽ ബഷർ നബിയുല്ലാഹി ആദം അലൈഹിസ്സലാം അലാ നബീന അലൈഹിസ്സലാം പിന്നീടാണ് ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കള് മക്കള് അങ്ങനെ ആ വലിയ കൂട്ടത്തിൽ നിന്ന് ഒരു കൂട്ടം ആളുകൾ തെന്നിമാരി തൗഹീദിൽ ഒന്ന് മാറി മാറി പോയത് അല്ലാതെ ഇസ്ലാം പുതുതായി ഉണ്ടായ ഒരു മതമാണ് പുതുതായി ഉണ്ടാക്കിയ ഒരാശയമാണ് പുതുതായി ഉണ്ടാക്കിയ ഒരു കഥ ഒരു നബിക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് എന്ന് തെറ്റിദ്ധരിക്കാറുള്ള വകുപ്പില്ല ആദ്യത്തെ മനുഷ്യൻ മുസ്ലിമാണ് ആദ്യത്തെ മനുഷ്യൻ വന്നതും ഇന്ത്യയിലാണെന്ന് ചരിത്രം പറയുന്നു ഇരിക്കട്ടെ അപ്പോൾ അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നിലക്ക് ദഅവത്ത് ചെയ്തു അല്ലാഹാണ് ഹിദായത്ത് കൊടുക്കുന്നവൻ പക്ഷേ എന്റെ ഡ്യൂട്ടി എന്താണ് ദഅവത്ത് നടത്തലാണ് ഈ നിലക്ക് പ്രബോധനം നടത്തി എന്റെ വാദ കേൾക്കുന്ന മുതഅല്ലിമുകളെ എന്റെ വാദ കേൾക്കുന്ന കൂട്ടുകാരായ മുതഅല്ലിമീങ്ങളെ എന്റെ വാദ കേൾക്കുന്ന പ്രിയപ്പെട്ട ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ നമ്മളെ ഡ്യൂട്ടിയാണ് നബി തങ്ങൾ കാണിച്ചു തന്നത് ആര് പേച്ചവനാണെന്ന് നോക്കേണ്ടതില്ല അതേ ജീവിതത്തിൽ ആശയത്തിൽ പേച്ചവനാണോ എന്ന് നോക്കേണ്ടതില്ല അവനെ ഹിദായത്തിന്റെ വഴിയിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ നമ്മളെ ജീവിതത്തിൽ ചെയ്യാൻ നമുക്ക് സാധിക്കണം ഹബീബായ നബി തങ്ങൾക്കറിയാം ഇസ്ലാമിലേക്ക് വിളിച്ചാൽ വരാത്തൊരു കൂട്ടം ആളുകളെ നബി തങ്ങൾക്കറിയാം പക്ഷേ നബി തങ്ങൾ ഹിദായത്തിന്റെ വഴിയിലേക്ക് വിളിക്കുന്നതിന് ഒരു കുറവും നബി തങ്ങൾ വരുത്തിയിട്ടില്ല അവരോട് പറഞ്ഞു തീർച്ചയായും നിങ്ങൾക്ക് വന്നിരിക്കുന്നു തീർച്ചയായും നിങ്ങൾക്ക് എത്തിയിരിക്കുന്നു എന്തായെത്തിയത് നൂറിൽ നൂറായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിരിക്കുന്നു നൂറായ നബി തങ്ങൾ വന്നിരിക്കുന്നു അല്ലെങ്കിലോ നൂറായ ഖുർആനുമായി നബി തങ്ങൾ വന്നിരിക്കുന്നു ഖദ് ജാഅകും മിനല്ലാഹി നൂറും കിതാബും മുബീൻ വളരെ വ്യക്തമായി മനുഷ്യന്റെ ജീവിതത്തിൽ ആവശ്യമായ സർവതും പഠിപ്പിക്കുന്ന സർവതും മനസ്സിലാക്കി തരുന്ന വളരെ വിശാലമായ അർത്ഥമുള്ള ഗ്രന്ഥം ഖുർആൻ അതിന്റെ ബഹുമാനം
പ്രകാരമുണ്ടോ പറഞ്ഞു തീർക്കാൻ കഴിയുന്നു? അല്ലാഹുവിന്റെ കലാമായ ഖുർആൻ അതിന്റെ ബഹുമാനമുണ്ടോ പറഞ്ഞു തീർക്കാൻ കഴിയുന്നു? ഒരിക്കലും ഇല്ല. എന്റെ കാരണം അത് അല്ലാന്റെ കലമാണ്. അത് ഇന്നലെയും ഇന്നും ഉണ്ടായതല്ല. മുസ്ലിയാരെ, 1400 കൊല്ലമല്ലേ ആ ഖുർആൻ വിധങ്ങൾക്ക് അവതരിച്ചിട്ടായിട്ടുള്ളൂ? ശരിയാണ്, അവതരിച്ചിട്ട് 1400 കൊല്ലമേ ആയിട്ടുള്ളൂ. പക്ഷേ ഖുർആൻ അതിന് തുടക്കമില്ല, അതിനറ്റമില്ല. എന്റെ കാരണം ലോക സൃഷ്ടാവായ റബ്ബിന്റെ കലമാണ് ഖുർആൻ. അതിന്റെ തുടക്കം പറയാനില്ല. സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം അങ്ങനെയാണ്. തുടക്കം പറയാനില്ല, അല്ലാഹുവിനെ പോലെ തുടക്കം പറയാനില്ലാത്തതാണ് റബ്ബിന്റെ കലാം. ആ കലാമുമായി ഒരു മനുഷ്യന് ബന്ധപ്പെടാൻ കഴിഞ്ഞാൽ, ആ ഖുർആൻ ഒരു മനുഷ്യൻ മുറുകെ പിടിച്ചാൽ അവൻ വിജയം കൈവരിച്ചു പോയി. അതുകൊണ്ട് ആ മഹാനായ ഇമാം ബുസരി തങ്ങൾ പറഞ്ഞത്, ഖറത് ബിഹാ ഐനുകാ റിഹാ ഫഖുൽതു ലഹു لقد ظفرت بحب لله فاعتصمي مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كلهم. മനുഷ്യന്റെ ജീവിതത്തിലെ മാർഗരേഖയായി കണ്ട് ആരെങ്കിലും ആ ഖുർആനിനെ മുറുകെ പിടിച്ച് ജീവിക്കുകയാണെങ്കിൽ പോരാ. മുറുകെ പിടിക്കാന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പുത്തംവാദികൾ പറയുന്നത് പോലെ ഖുർആൻ കൈകൊണ്ട് മുറുകെ പിടിക്കലല്ല എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് മുറുകെ പിടിക്കുന്നതിന് ബഹുമാനില്ല എന്നല്ല. അതുകൂടെ ആ ഖുർആൻ തൊടുന്നതിന്റെ വിധി സുന്നത്താണ്. ഖുർആൻ നോക്കുന്നതിന്റെ വിധി സുന്നത്താണ്. ഖുർആൻ സ്പർശിക്കുന്നതിന്റെ വിധി സുന്നത്താണ്. ഖുർആൻ കേൾക്കുന്നതിന്റെ വിധി സുന്നത്താണ്. ഇരിക്കട്ടെ, ആ ഖുർആൻ വലിയ മഹത്വമുള്ള ഗ്രന്ഥമാണ്. ഖറത് ബിഹാ ഐനുകാ റിഹാ ഫഖുൽതു ലഹു ലഖദ് ഗഫർത ബിഹബി ലില്ലാഹി ഫഅതസിമി. ആ ഖുർആൻ കണ്ണിന് കുളിർമയാണ് വിശ്വാസികളെ. കണ്ണിന് ആനന്ദമാണ്, കണ്ണിന് സന്തോഷമാണ്. അതിനെന്ത് വേണം? ഖുർആനുമായി ഒരു കണക്ഷൻ വേണം, ഖുർആനുമായി ഒരു ബന്ധം വേണം, ഖുർആനുമായി ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ കഴിയണം. ചിലപ്പോൾ അറബി അറിയാത്തത് കൊണ്ടാകാം പലപ്പോഴും നമ്മൾ ആ വിഷയത്തിൽ പിറകിലാണ്, പിന്നിലാണ്. എന്റെ വാത് കേൾക്കുന്നവരിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവരില്ലേ? അറബികളുടെ കൂട്ടത്തിൽ പലരെയും നമുക്ക് കാണാം, പള്ളിയിൽ ഇരുന്ന് ഇങ്ങനെ ഖുർആൻ ഓതുന്നത് കാണാം. നമ്മളതിൽ വളരെ പിറകിലാണോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. ഈജിപ്തിൽ, അവിടെ എവിടെ പോയാലും, ഏത് കടയിൽ പോയാലും, ഏത് കടയിലും, ഏത് സമയത്തും, എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും, വിശ്വാസികളുടെ കടയാണോ അവിടെ ഇങ്ങനെ ഖുർആൻ ഓതുന്നത് കേൾക്കാം. ഖുർആനുമായി വലിയൊരു ബന്ധം, ഖുർആനിന്റെ മഹന അറിയുന്നത് കൊണ്ടാകാം. നമുക്കറിയില്ലെങ്കിലും ആ ഒരു ബന്ധം നമ്മളും ജീവിതത്തിൽ ഉണ്ടാക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഖുർആനിന്റെ അർത്ഥം അറിയുന്നത് കൊണ്ട് തന്നെ അവർ ഖുർആനുമായി വലിയ ബന്ധമാണ്. ഞാൻ ഒരു ദിവസം ഒരു കോഴിക്കടയിൽ പോയി. അവിടെ ചെന്നപ്പോ ഈ കോഴി അറക്കുന്ന ആള് ഉറക്ക ഖുർആൻ ഓതുകയാണ്. ഓതിയിട്ട് എന്നോട് ചോദിച്ചു, ഇതിന്റെ ബാക്കി എന്താണ്? ഷെയ്ഖ് ഇതിന്റെ ബാക്കി ഓതാമോ? ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ താടിയുള്ളത് കൊണ്ട് വിളിച്ചതാണല്ലാണ്ട് ഷെയ്ഖായോണ്ടല്ല. ഷെയ്ഖായത് കൊണ്ടോ വലിയ ആയതുകൊണ്ടോ നേതാവ് ആയതുകൊണ്ടോ വിളിച്ചല്ല. താടി കണ്ടപ്പോ വലിയ ഏതോ മനുഷ്യനാണെന്ന് ചോദിച്ച് കാണാനും പോലും കുറച്ചുണ്ടല്ലോ. അപ്പൊ അറിയാതെ അയാൾ ഷെയ്ഖ് എന്ന് വിളിച്ചു. അതെങ്കിലും പറഞ്ഞു എന്നേ ഉള്ളൂ. അറബികള് സാധാരണ കുട്ടികളെ എല്ലാരെയും വിളിക്കും ഷെയ്ഖ് എന്ന്. അപ്പൊ ഇയാള് ചോദിച്ചു, ഷെയ്ഖ് ഇതിന്റെ ബാക്കി എന്താണ് ചോദിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഹാഫിളാണോ? അപ്പൊ വെള്ളിയാഴ്ച ദിവസമെങ്കിലും ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച എത്ര അൽഖുർആനിനൊരുത്ത മുറുകെ പിടിച്ചാൽ അല്ലാഹുവിന്റെ ഹബലിനെ മുറുകെ പിടിക്കണമെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? അത് മുറുകെ പിടിച്ചവനായി ഈ വിജയം കൈവരിച്ചവനായി മാറിപ്പോയി. നിന്റെ കണ്ണിന് കുളിർമയാണ് നിന്റെ വിജയത്തിനത് നിദാനമാണ് കാരണമാണ്.
ഉമ്മമാരെ, നമ്മളെ ഉമ്മാമമാരത് നിവർത്തി വെച്ച് ധാരാളം മോദിയവരായിരുന്നു. ടെലിവിഷൻ വന്നപ്പോ ഖുർആൻ അടച്ചു വെച്ച ഉമ്മമാരുണ്ടോ? നിങ്ങളെ കണ്ണിന് കേടല്ലാതെ ടെലിവിഷൻ തരൂല. നിങ്ങളെ കണ്ണ് കംപ്ലൈന്റ് ആക്കുകയല്ലാതെ ആ ടെലിവിഷന്റെ വെളിച്ചം നിങ്ങൾക്ക് പകരം തരൂല. മറിച്ച് നിങ്ങൾ ഖുർആൻ നിവർത്തി വെച്ചോദിയാലോ കറച്ച് ബിഹായിനു കാ റിഹാ ഫഖുൽതു ലഹു ലഖദ് ഗഫർത ബിഹബ് ലില്ലാഹി ഫതസിമി. ഖുർആൻ മുറുകെ പിടിച്ച് ജീവിക്കണം, ഖുർആൻ അംഗീകരിച്ച് ജീവിക്കണം, ധാരാളം ഖുർആനോദണം. വലിയ തൗഫീഖ. ആ ഖുർആനോത്തിനെ നമ്മളെ ജീവിതത്തിൽ അധികരിപ്പിക്കുമ്പോ നമ്മളെ നാവ് കൊണ്ട് നമ്മൾ പറയുന്ന വാക്കുകൾക്ക് വലിയ ഫലമാണ്. മൗലായ സല്ലി വസാ ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹി. ആ ഖുർആനിന്റെ മറ്റൊരു പ്രത്യേകത അറിയോ? ഞാൻ പറഞ്ഞില്ലേ ഹബീബായ നബി തങ്ങളെ അല്ല നിയോഗിച്ച ചാദ്യമായി റബ്ബ് നിർബന്ധമാക്കിയത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് വാജിബായത് ഇൻദാറാണ്, എന്തിനെ തൊട്ടുള്ള അതേ കൽപ്പനയാണ്. ഹബീബായ നബി തങ്ങൾ ആദ്യം തന്നെ അവിടത്തേക്ക് കൽപ്പിക്കപ്പെട്ടത് താക്കീത് ചെയ്യാനാണ്, നരകം കൊണ്ട് താക്കീത് ചെയ്യാൻ, റബ്ബിന്റെ ഭയാനകരമായ ശിക്ഷയെ തൊട്ട് താക്കീത് ചെയ്യാൻ. ഖുർആനോദിയ നാവ് നിന്റെ കയ്യിലുണ്ടോ? ആ ഖുർആനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഹൃദയം നിന്റെ കയ്യിലുണ്ടോ? ഹൃദയ ഖുർആനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തലച്ചോറുണ്ടോ? ഖുർആൻ സൂക്ഷിച്ചു വെച്ച ഹിഫ്ളുള്ള മനസ്സുണ്ടോ? ആ ഖുർആനുമായുള്ള ബന്ധം നിന്റെ കയ്യിലുണ്ടോ? അതേ മഹാനായ ഇമാം ബുസുരി തങ്ങളെ പറയുന്നു, ഇൻതത്തുല്ലു ഹാഫിഫതൽ മിൻ ഹരിനാരിലല അതഫതഹറലല നിംബർദിഹ ശബിമി. ആ ഖുർആൻ ഓതുന്നത് ഭയാനകരമായ നരകത്തിൽ നിന്ന്, ആ നരകത്തിന്റെ അഗ്നിയിൽ നിന്ന്, ആ നരകത്തിന്റെ ചൂട് നിനക്ക് കുറക്കാൻ വലിയ കാരണമായി പോയി. എന്റെ വയലുകൾ കേൾക്കുന്ന വിശ്വാസികള്, ഈ പരിശുദ്ധമായ റബിയുൽ അവ്വലിലെ തീരുമാനം എന്താകട്ടെ? അല്ലാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്തായ ഖുർആൻ ഏറ്റവും ബഹുമാനമുള്ള മുഅ്ജിസത്ത്, ഏറ്റവും അല്ലാഹു ആദരിച്ച മുഅ്ജിസത്ത്. ആ മുഅ്ജിസത്താകുന്ന ഖുർആൻ മുറുകെ പിടിക്കലാകട്ടെ. ഖുർആനിൽ നിന്നൊരു പേജെങ്കിലും മോദി തീർക്കാത്തൊരു ദിവസം ഇനി എന്റെ ജീവിതത്തിൽ കഴിഞ്ഞുകൂടാ. പോരാ രണ്ട് പേജ് കഴിയുമെങ്കിൽ, മൂന്ന് പേജ് കഴിയുമെങ്കിൽ, പോരാ ദിവസം ഒരു ജുസ് കഴിയുമെങ്കിൽ, കഴിയുമെങ്കിലൊരു മൂന്ന് ജുസ് ജീവിതത്തിൽ കഴിയുമോ? വലിയ തൗഫീഖാണ്. ഇമാം അബു ഹനീഫത്തുൽ കുഫി റഹിമഹുല്ലാഹ്. കേട്ടിട്ടില്ലേ, പരിചയമില്ലേ ഇമാം അബു ഹനീഫ തങ്ങളെ? ഇമാമുൽ അഅ്ലം ഇമാം അബു ഹനീഫത്തുൽ കുഫി റളിയല്ലാഹു അൻഹു മദീന മുനവ്വറയിൽ വന്ന് നബി തങ്ങളെ മുന്നിൽ വെച്ച് റൗള ശരീഫിന്റെ മുന്നിൽ നിന്ന് നബി തങ്ങളെ വിളിച്ച് പദ്യം ചൊല്ലിയ മഹാനല്ലയോ?
ലോകത്തെ രണ്ടഭിപ്രായം പറയാനില്ലാത്ത നിലയ്ക്ക് ലോകം അംഗീകരിച്ച മഹാനല്ലയോ ആ ഇമാമുൽ അദം ഇമാം അബു ഹനീഫ തങ്ങള്. ജനങ്ങൾക്ക് ഇൽമ് പറഞ്ഞു കൊടുക്കുന്ന തിരക്കുണ്ട്, ജനങ്ങൾക്ക് ഇൽമ് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യതയുണ്ട്, ജനങ്ങൾക്ക് ഇൽമ് നുകരാൻ കിതാബുകൾ ലേഖനം ചെയ്യേണ്ടതുണ്ട്, ഇൽമ് പഠിക്കുന്ന മുതല്ലിമീങ്ങളെ പഠിപ്പിക്കേണ്ടതുണ്ട്. എല്ലാ തിരക്കിനുമിടയിലും ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു രാത്രിയിൽ ഒരു ഖത്മ് തീർക്കാത്ത, അല്ലെങ്കിൽ അവിടുത്തെ ദിവസത്തിൽ ഒരു ഖത്മ് തീർക്കാത്ത ദിവസം അവിടുത്തെ ജീവിതത്തിൽ വളരെ വിരളമാണ്. അറിയില്ലേ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയേണ്ടതില്ലല്ലോ ഷാഫി ഇമാമുതങ്ങളെ കുറിച്ച്. മഹാനവറുകളും പരിശുദ്ധമായ റമദാൻ വന്നാൽ രാത്രിയിൽ ഒരു ഖത്മ്, പകലിൽ ഒരു ഖത്മ്, ഖുർആൻ ഓതിയിരുന്നു. എങ്ങനെ സാധിച്ചു എന്നുള്ള സംശയമുണ്ടോ? ഖുർആനുമായുള്ളൊരു ബന്ധം, ഖുർആനുമായുള്ളൊരു കണക്ഷൻ, ഖുർആനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഹൃദയം, ആ ഒരു ഹൃദയം അങ്ങ് സമ്പാദിച്ചപ്പോ അള്ള കൊടുത്ത ആദരവാണ്. പകലിൽ ഒരു ഖത്മാണ്, രാത്രിയിൽ ഒരു ഖത്മാണ്. ഇമാമുന ശാഫിഈ റഹിമഹുല്ലാഹ് എന്തിനാ ഇങ്ങനെ ഖുർആൻ ഓതുന്നത്? ആഖിറത്തിന്റെ വിജയത്തിനാണ്. നിബിദങ്ങളെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്. അതുകൊണ്ട് എന്റെ വയത് കേൾക്കുന്ന ഉമ്മമാരോട്, എന്റെ വയത് കേൾക്കുന്ന ഉപ്പമാരോട്, എന്റെ വയത് കേൾക്കുന്ന ചെറുപ്പക്കാരോട്, എന്റെ വയത് കേൾക്കുന്ന ന്യൂ ജനറേഷൻ ജനങ്ങളോട് പറയട്ടെയോ, ഖുർആനുമായൊരു കണക്ഷൻ വേണം, ഖുർആനുമായൊരു ബന്ധം വേണം. ആ ബന്ധം നിന്റെ മുഖത്ത് വലിയ പ്രകാശം നൽകും കേട്ടോ. ഖുർആൻ പറയുന്നത് ഖദ് ജാഅകും മിനല്ലാഹി നൂറും കിതാബും മുബീൻ. നിങ്ങൾക്ക് വന്നിരിക്കുന്നു അല്ലാഹുവിന്റെ കലാമാകുന്ന ഖുർആൻ. ആ ഖുർആനിനെ അംഗീകരിച്ച് ജീവിക്കണം, ആ ഖുർആനിന്റെ വാക്കനുസരിച്ച് ജീവിക്കണം, ആ ഖുർആൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കണം. ആ വഴിയിലേക്കാണ് അല്ലാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ലോകത്ത് ആദ്യമായി വിളിച്ചത്, ഖുർആൻ ഓതിയിട്ട് വിളിച്ചത് അതേ തൗഹീദിന്റെ വഴിയിലേക്കാണ്. വിളിക്കുന്നതേ ജനങ്ങളെ വിളിച്ചപ്പോ പാട്ടുകാരനാക്കി ചിത്രീകരിച്ചു. പോരാ നബിദങ്ങള് ദേവത്ത് നടത്തിയതിന്റെ കാരണത്താൽ തങ്ങളെ വധിക്കാനും പണിയുണ്ടെന്ന് ചിന്തിച്ചു, കൊല ചെയ്യാനും പണിയുണ്ടെന്ന് ചിന്തിച്ചു, അതിന്റെ വഴികളെ കുറിച്ച് ആലോചിച്ചു. ഇമാമുസ്രിതങ്ങളെ പറഞ്ഞില്ലേ അഹബീബായ നബിദങ്ങളെ കൊല ചെയ്യാൻ വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മുന്നിൽ ഹാജരാക്കിയ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊടുത്തു. വിഷം ചേർത്ത് മുന്നിൽ വെച്ചപ്പോൾ ഹബീബായ നബിദങ്ങളോട് മാംസബിണ്ടം സംസാരിച്ചു, ഓ നബിയേ എന്നിൽ വിഷം ചേർത്തിട്ടുണ്ട്, എന്നെ കഴിക്കാൻ പറ്റൂല. യഹൂദിയായ പെണ്ണ് ഹനീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ ഈമാനുള്ള വിശ്വാസികള് വിഷം ചേർത്ത് ഭക്ഷണം കൊണ്ടുവന്നു വെച്ചു. പക്ഷേ അള്ളാഹുവിന്റെ റസൂല് വല്ലാത്ത കാരുണ്യമുള്ള നബിയല്ലയോ, ഏത് അക്രമകാരിക്കും, ഏത് തെറ്റ് ചെയ്യുന്നവനും, ഏത് നിമിതങ്ങളോട് അക്രമം കാണിക്കുന്നവനോടും നിമിതങ്ങൾക്ക് വലിയ കാരുണ്യമല്ലയോ. അവിടുത്തെ
വിട്ടുവീഴ്ച പറഞ്ഞു തീർക്കാൻ കഴിയുന്നതല്ലോ. വിഷം ചേർത്ത് ഭക്ഷണം കൊണ്ട് കൊടുത്ത യഹൂദിയായ പെണ്ണിന് ലോകത്തിന് മുഴുവനും കാരുണ്യമായി വന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തു. അതിന്റെ പേരിൽ അവളെ കേസെടുത്തില്ല. ലോകത്തെ ഏറ്റവും വലിയ പരാജയം സമ്പാദിച്ച നബിതങ്ങളെ മുന്നിൽ വിഷം ചേർത്ത് ഭക്ഷണം കൊണ്ടാച്ച യഹൂദിയായ പെണ്ണില്ലയോ. വിധങ്ങളെ മുന്നിൽ വിഷം ചേർത്ത് ഭക്ഷണം കൊണ്ടാച്ചപ്പോ ആ ഭക്ഷണം പറയുന്നില്ലെങ്കിലും വെളിവാകുന്ന വിധത്തിൽ നബിതങ്ങളെ മുന്നിൽ ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ ഹബീബായ നബിതങ്ങളോട് വിഷം ചേർത്ത ഭക്ഷണം സംസാരിച്ചില്ലയോ. ഹബീബായ നബിതങ്ങള് ഇത്രയും വലിയ അക്രമം ചെയ്ത പെണ്ണിന് ഖിസാസ് എടുത്തിട്ടില്ല. കൊല ചെയ്യാൻ വേണ്ടി ഭക്ഷണം കൊണ്ടുവച്ചിട്ട് ഹബീബായ നബിതങ്ങള് അതിന്റെ പേരിൽ അവളെ ഖിസാസ് എടുത്തിട്ടില്ല. അവളെ കൊല ചെയ്യാൻ വേണ്ടി നബിതങ്ങള് പ്രഖ്യാപിച്ചിട്ടില്ല. എന്റെ കാരണം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിലാലമീൻ, ലോകത്തിന് മുഴുവനും കാരുണ്യമായിട്ടല്ലാതെ അതിനെ അയച്ചിട്ടില്ല നബീ. മനുഷ്യന്റെ മുന്നിലും അവിടുത്തെ കാരുണ്യത്തിന്റെ വിശാലത എത്താതെ പോയിട്ടില്ല. അബൂജഹലിനും അവിടുത്തെ കാരുണ്യം കിട്ടാതെ പോയിട്ടില്ല. അതുകൊണ്ടല്ലേ അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂജഹലിന്റെ ഈമാനിനു വേണ്ടി, ഔതുബത്തിന്റെ ഈമാനിനു വേണ്ടി, ശൈബത്തിന്റെ ഈമാനിനു വേണ്ടി ധിക്കാരികളായ നബിതങ്ങൾക്ക് നേരെ അക്രമങ്ങൾ അയച്ചു വിട്ടിരുന്ന പലരുടെയും ഈമാനിന് വേണ്ടി ഹബീബായ നബിതങ്ങൾ ദുആ ചെയ്തില്ലയോ. എത്രത്തോളം ദുആ ചെയ്തു? ഓ നബിയേ, ഇന്നക ലാ തഹ്ദി മൻ അഹബബ്താ, എല്ലാവരെയും ഹിദായത്തിലാക്കണമെന്നാശിക്കുന്നു. അങ്ങയുടെ ദഅവത്തിന്റെ വിശാലതയാണ് നബിയേ, അങ്ങയുടെ വിശാലമായ ദഅവത്തിന്റെ ഭാഗമാണ്. ദഅവത്ത് നടത്തുന്നവർ അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ ഇന്നക ലാ തഹ്ദി മൻ അഹബബ്താ, അങ്ങേത്തപ്പെടുന്നവരെ ഹിദായത്തിലെത്തിക്കാൻ അങ്ങ് താല്പര്യപ്പെടുന്ന ഇതുപോലെയുള്ള അങ്ങയെ അക്രമം അഴിച്ചുവിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ആളുകളെ ഹിദായത്തിന്റെ വഴിയിലെത്തിക്കാൻ അങ്ങേക്ക് കഴിയൂല നബിയേ. അള്ളയാണ് ഹിദായത്ത് കൊടുക്കേണ്ടവൽ, അവനാണ് ഹിദായത്തിന്റെ വെളിച്ചം നൽകേണ്ടവൽ. ആ ഹബീബായ നബിതങ്ങൾ അത്രവരെ അക്രമകാരികളായ ജനങ്ങൾ പോലും ആ ഹബീബായ നബിതങ്ങളുടെ ദൈവത്തിന്റെ വഴിയിൽ നിന്ന് ഒഴിഞ്ഞുപോയിട്ടില്ല, വിട്ടുപോയിട്ടില്ല. ജനങ്ങൾക്ക് മാത്രമാണോ അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ദൈവത്തായിട്ട് നിയോഗിക്കപ്പെട്ടത് അല്ല? നേരത്തെ പറഞ്ഞില്ലേ മഹാനായ മലക്കുൽ അംലാക്ക് ജിബ്രീൽ അലൈഹി സലാം പറഞ്ഞത്, ഓ നബിയേ, അങ്ങനെ നമ്മളെ നിയോഗിച്ചിട്ടുണ്ട്, മുർസലായി അല്ലാഹ് അയച്ചിട്ടുണ്ട്. ജിന്നുകൾക്കും ജനങ്ങൾക്കും എല്ലാവർക്കും റസൂലായിട്ട് അങ്ങയെ അയച്ചിട്ടുണ്ട് നബിയേ.
അതുകൊണ്ട് തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദഅവത്ത് ജിന്നുകളിലും കൂടി നബി തങ്ങളെ ദഅവത്ത് വിശാലമാണ്. അതുകൊണ്ട് ആ ഖുർആൻ പറഞ്ഞു, ഖുൽ ഉഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറു മിനൽ ജിന്നി ഫഖാലു ഇന്നാ സമിഅന ഖുർആനൻ അജബ യഹ്ദി ഇലർ റുഷ്ദ് ഫആമന്ന ബിഹി വലന് നുശ്രിക ബിറബ്ബിന അഹദ. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞില്ലേ ഒരു കൂട്ടം ജിന്നുകള്, ആ ജിന്നുകള് ഹബീബായ അസ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൈവത്തിനെ കുറിച്ച് മനസ്സിലാക്കി. ജിന്നുകളുടെ കൂട്ടത്തിൽ ഷൈത്താനിന്റെ കൂട്ടത്തിൽ വേറൊരു കൂട്ടം ആളുകൾ ഉണ്ടായിരുന്നു. അവരുടെ പ്രത്യേകത എന്താണ്? അവര് അല്ലാഹു തആല പ്രത്യേകമായി അംബിയാ മുർസലീങ്ങൾക്ക് വഹി എത്തിച്ചു കൊടുക്കുമ്പോ അതിൽ നിന്ന് പലതും കട്ടെടുത്ത് കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് മുറിച്ചും മറിച്ചും തറച്ചും മാറ്റം വരുത്തിയും ആളുകൾക്കിടയിൽ പ്രചരണം നടത്തി വസ്വാസുണ്ടാക്കുന്ന ഷൈത്താന്മാരുണ്ടായിരുന്നു. ആ ഒരു പരിപാടി തന്നെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗമനത്തോടുകൂടെ അല്ലാഹു തആല പൂർണ്ണമായി ഒഴിവാക്കി കളഞ്ഞു എന്ന് മാത്രമല്ല, ജിന്നുകൾക്ക് കൂടി അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങളെ നബിയായി അയച്ചു. അപ്പോൾ ഖുൽ ഉഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറു മിനൽ ജിന്നി ഫഖാലു ഇന്നാ സമിഅനാ ഖുർആനൻ അജബ. ഒരു കൂട്ടം ജിന്നുകള് പരിശുദ്ധമായ ഖുർആൻ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമുക്കതിന്റെ അർത്ഥഗാംഭീര്യത്തെ കുറിച്ചറിയില്ല, അതിന്റെ മഹത്വത്തെ കുറിച്ചറിയില്ല, അതിന്റെ വ്യാഖ്യാനങ്ങളെ കുറിച്ചറിയില്ല. അറിയുന്ന പണ്ഡിതന്മാരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, എന്നെ പോലെയുള്ള പാവങ്ങളായ സാധാരണക്കാർക്ക് അതിന്റെ മാന അറിയൂല. മാന അറിയാത്തതിന്റെ കാരണത്താൽ ആ ഗ്രന്ഥം ഒരു ചെറിയ ഗ്രന്ഥമാണെന്ന് തെറ്റിദ്ധരിച്ചേക്കരുത്. ജിന്നുകള് പോലും ആ ഖുർആന് കേട്ടപ്പോ പ്രഖ്യാപിച്ചു പോയി, ഫഖാലു ഇന്നാ സമിഅന ഖുർആനൻ അജബ. ഇതൊരു സാധാരണ ഗ്രന്ഥമല്ലല്ലോ, ഇതൊരു നബിക്ക് പറയാൻ കഴിയുന്ന വാക്കുകളല്ല, ഒരു മനുഷ്യന് പറയാൻ കഴിയുന്ന വാക്കുകളല്ല, ഒരു വ്യക്തിക്കുണ്ടാക്കാൻ കഴിയുന്ന വാക്കുകളല്ല, ഇത് ലോക സിദ്ധാവായ റബ്ബിന്റെ കലാമല്ലേ. അത് വലിയ അത്ഭുതം തന്നെ. അതുകൊണ്ട് ആ ഖുർആൻ തന്നെ പറഞ്ഞത്, أنزلنا هذا القرآن على جبل لرأيته خاشعا متصدعا من خشية الله. നമ്മളൊരു പർവ്വതത്തിൽ ഇറക്കിയിരുന്നെങ്കിൽ, ഒരു പർവ്വതമെങ്ങാനും ഈ ഖുർആനിനെ സ്വീകരിച്ചിരുന്നെങ്കിൽ ആ പർവ്വതങ്ങള് പൊട്ടിപ്പിളരുമായിരുന്നു, പേടിച്ച് പിളരുമായിരുന്നു. അത്രയും ഭയാനകരമായ അർത്ഥഗാംഭീര്യമുള്ള പോരാ ബിശാറത്തുള്ള സന്തോഷ വാർത്തയുള്ള വലിയ മാനകൾ ഉൾക്കൊള്ളുന്ന വലിയ വ്യാഖ്യാനങ്ങൾ ഉൾക്കൊള്ളുന്ന ചെറിയ വാക്കിൽ തന്നെ വലിയ അർത്ഥങ്ങൾ ഉൾക്കൊള്ളിച്ച വാക്കുകളുള്ള ഗ്രന്ഥമാണ്. ഇത് കേട്ടപ്പോൾ ജിന്നുകൾ പറഞ്ഞത് ആയി ഖുർആൻ തന്നെ പറയുന്നു, ഇന്നാ സമിഅന ഖുർആനൻ അജബ. അജബായ ഖുർആനിനെ കുറിച്ച് കേട്ടു. എന്താണ് ഖുർആനിന്റെ പ്രത്യേകത? യഹദി ഇലർ റുഷ്ദ് ഫആമന്ന ബിഹി വലൻ നുശ്രിക ബിറബ്ബിന അഹദ. എന്താണ് ഖുർആനിന്റെ പ്രത്യേകത? സത്യത്തിന്റെ വഴിയിലേക്ക് വിളിക്കുന്ന ഗ്രന്ഥമാണ്, ശരിയായ പാതയിലേക്ക് വിളിക്കുന്ന ഗ്രന്ഥമാണ്, മനുഷ്യത്വമുണ്ടാക്കുന്ന ഗ്രന്ഥമാണ്, സത്യപാതയിലേക്ക് വിളിക്കുന്ന ഗ്രന്ഥമാണ്, പോരാ പക്വമായ ഇടപെടലുകളിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന ഗ്രന്ഥമാണ്. ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അവിടുത്തെ അതേ പ്രിയപ്പെട്ട ശിഷ്യരായ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്,
ഒരു ദിവസം അതേ ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളുടെ അടുക്കലേക്ക് വന്നു. വന്നിട്ട് അതാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് ചോദിച്ചു, ഓ സ്വഹാബാ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് എന്റെ കൂടെ പിന്തുടരാൻ കഴിയുന്നവരുള്ളത്? ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്, ഞാൻ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കാൻ, പരിശുദ്ധമായ ഖുർആൻ എത്തിച്ചു കൊടുക്കാൻ, ഖുർആനിന്റെ ആശയങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ ഞാൻ പോകുകയാണ്. എന്റെ കൂടെ വരാൻ ധൈര്യമുള്ളവരാരാണ്? ആരെയാ പഠിപ്പിക്കുന്നത്? മനുഷ്യനല്ല, ജിന്നുകളെയാണ്. ജിന്നുകൾക്ക് ഞാൻ ക്ലാസ് എടുത്തു കൊടുക്കാൻ പോവാണ്. ആരുണ്ട് നിങ്ങളെ കൂട്ടത്തിൽ എന്റെ കൂടെ വരാൻ? ഒരൊറ്റ ഡിമാൻഡേ ഉള്ളൂ, മനസ്സിൽ ഒരണുമണി തൂക്കം, കിബിറ് പാടില്ല. ഞങ്ങൾ ആരെ മനസ്സിലും ഒരു ചെറിയ അഹങ്കാരവും തന്ന് നീ ഞങ്ങളെ നശിപ്പിക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. ലോക സിട്ടാവായ റബ്ബേ, അഹങ്കാരികളെ ഇഷ്ടപ്പെടൂല്ല, കിബറന്മാരെ ഇഷ്ടപ്പെടൂല്ല. തമശി ഫിൽ അർളി മറഹ, അല്ലാഹുവിന്റെ ഖുർആൻ തന്നെ പറയുന്നു, ഭൂമിയിൽ നടക്കുമ്പോൾ നീ ഒരു അഹങ്കാരിയായി നടന്നേക്കരുത്, ഒരു അഹംഭാവമുള്ളവനായി നടന്നേക്കരുത്. നീ വെറും ഒരു മനുഷ്യനാണ്. ഭൗതിക ലോകത്തിന്റെ ചില ഗുണമേന്മകൾ ലഭിച്ചപ്പോ, താൽക്കാലികമായി അല്പം പണം ലഭിച്ചപ്പോ, താൽക്കാലികമായി അല്പം സൗകര്യങ്ങൾ കിട്ടിയപ്പോ, ചില ആദരവുകൾ കിട്ടിയപ്പോ, ഓ ജനങ്ങളെ, വഴിവെച്ച് പോകാൻ പാടില്ല. അധികാരമുള്ളവൻ ഒന്നേ ഉള്ളൂ, അവനാണ് അല്ലാഹ്. ആ റബ്ബിനല്ലാതെ ഇവിടെ കിബിറ് പറയാൻ, അധികാരം പറയാൻ ഒരു മനുഷ്യനും അധികാരമില്ല. എന്റെ വയലുകൾക്കുന്ന മുതലാളിമാരുള്ളൂ, എന്റെ വയലുകൾക്കുന്ന പ്രജകളുള്ളൂ, എന്റെ വയലുകൾക്കുന്ന മന്ത്രിമാരുള്ളൂ, എന്റെ വയലുകൾക്കുന്ന നേതാക്കളുള്ളൂ, എന്റെ വയലുകൾക്കുന്ന നേതൃപദവിയിലിരിക്കുന്ന ഏതെങ്കിലും ഭരണാധികാരികളുണ്ടോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, എന്റെ കീഴിലാണ് ഇവരെന്ന് ചിന്തിക്കാൻ, അല്ലെങ്കിൽ ഞാൻ അവനേക്കാൾ നല്ലവനാണെന്ന് ചിന്തിക്കാൻ, ഞാൻ തരക്കേടില്ല എന്ന് ചിന്തിക്കാൻ അങ്ങനൊരു വകുപ്പീസില്ല, അനുവദിച്ചിട്ടേ ഇല്ല. ഏത് മുതലാളിക്കും തോന്നണം, ഒരു തൊഴിലാളിയുടെ സപ്പോർട്ട് കുറഞ്ഞാൽ എന്റെ നിലനിൽപ്പ് നഷ്ടപ്പെട്ടു പോകും. ഏത് ഭരണാധികാരിക്കും ഉറപ്പുണ്ടാകണം, എന്റെ പ്രിയപ്പെട്ട അണികളുടെ സപ്പോർട്ടില്ലെങ്കിൽ എനിക്ക് നിലനിൽപ്പുണ്ടാകൂല. പോകട്ടെ അത് ഭരണത്തിലാണെങ്കിൽ, പോകട്ടെ അത് കച്ചവടത്തിലാണെങ്കിൽ, ഓ മുഅ്മിനായ മനുഷ്യ, നിനക്കറിയോ ഇപ്പൊ ആരോഗ്യമുള്ളവൻ അടുത്ത സെക്കൻഡിൽ ആരോഗ്യമുള്ളവനാകുമോ? അറിയില്ല. ഏത് മുതലാളിയെയും തലകറങ്ങി വീണാൽ, തലചുറ്റി വീണാൽ, ബോധം നഷ്ടപ്പെട്ട് വീണാൽ, കൊണ്ടുപോകേണ്ടവൻ ചിലപ്പോ തൊഴിലാളിയാണ്. ഏത് നേതാവിനെയും ചിലപ്പോ കൊണ്ടുപോകേണ്ടത് അനുയായികളാണ്. അതുകൊണ്ട് കിബിറ് നടിക്കാൻ ഇവിടെ ഒരാൾക്കും വകുപ്പില്ല. ഞാനാണ് വലിയവനെന്ന് പറയാനുള്ള വകുപ്പില്ല. ഒരൊറ്റ ചെറിയ സെക്കൻഡേ വേണ്ടൂ, കയ്യിലുള്ളത് മുഴുവനും നഷ്ടപ്പെടാൻ. ഈ ബോധത്തോടെ ജീവിക്കുന്നവനാരോ അവനാണ് ബുദ്ധിമാൻ. സഹാബത്തിനോട് ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, ആരുണ്ട് നിങ്ങളെ കൂട്ടത്തില് ജിന്നുകളടുക്കലേക്ക് പോകുമ്പോ എന്റെ കൂടെ വരാൻ പറ്റുന്നവർ? ആരാണ് എന്റെ കൂടെ ജിന്നുകളടുക്കലേക്ക് പോകാൻ വരാൻ കഴിവുള്ളവർ? ഒരൊറ്റ ഡിമാൻഡേ ഉള്ളൂ, അവന്റെ മനസ്സില് വലായക്കും റജുലും ഫീ ഖൽബിഹി, ആ മനുഷ്യന്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല, അങ്ങനെയുള്ള ഒരാൾ നിൽക്കാൻ പാടില്ല. എന്തുള്ളവനാണ് മനസ്സിന്റെ ഉള്ളിൽ ഒരു ചെറിയ തുള്ളി അഹങ്കാരമുള്ളവൻ എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ല. ഇത് പറഞ്ഞ
പറഞ്ഞപ്പോ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ് ഫഖുംതു മഅഹു, ഞാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ എഴുന്നേറ്റ് നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടരാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ ജിന്നുകളെ അടുക്കലേക്ക് ദാവത്ത് നടത്താൻ വേണ്ടി പോകാൻ ഞാൻ എഴുന്നേറ്റ് നിന്നു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ് അങ്ങനെ ഞാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ നടന്നു നീങ്ങി. ഒളിവെടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സ്ഥലത്തേക്ക് എത്തിയപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാല് കൊണ്ടൊരു വരയങ്ങ് വരച്ചു. വരച്ചിട്ട് പറഞ്ഞു, ഇബ്നു മസ്ഊദേ, വരയുടെ അപ്പുറം കടക്കാൻ പാടില്ല, ഈ വരയുടെ അപ്പുറം കടക്കാൻ പാടില്ല. ഇനിയുള്ളത് ഞാൻ ദാവത്ത് നടത്താൻ പോകുന്ന മേഖല വേറൊരു മേഖലയാണ്. അതുകൊണ്ട് ഈ വരയുടെ അപ്പുറം നിങ്ങൾ കടക്കണ്ട. അല്ലാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണക്കാരനല്ലോ, വിധങ്ങൾക്ക് അല്ല കൊടുത്ത ബഹുമാനമല്ലേ. എത്രത്തോളം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങൾ നിസ്കാരം നടത്തുമ്പോ ചില ജിന്നുകൾ വന്നവിടെ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുങ്ങൾ ആ സമയത്ത് പറഞ്ഞില്ലേ, പള്ളിയുടെ തൂണിനോട് ആ ജിന്നുകളെ ഞാൻ പിടിച്ചു കെട്ടുമായിരുന്നു, പക്ഷേ ഞാനത് ചെയ്തില്ല. എങ്ങനെ? പള്ളിയുടെ തൂണിനോട് ഞാൻ ആ ജിന്നുകളെ പിടിച്ചു കെട്ടിയിട്ട് വരുന്ന പള്ളിയിൽ വരുന്ന ആളുകൾക്ക് മുഴുവനും കാണിച്ചു കൊടുക്കുന്ന വിധത്തിൽ ഞാൻ അവർക്ക് അനുഭവങ്ങൾ പാഠം നൽകുമായിരുന്നു, പക്ഷേ ഞാനത് ചെയ്തില്ല. എന്തുകൊണ്ട്? മഹാനായ നബിയുല്ലാഹി സുലൈമാൻ അലാ നബീന വഅലൈഹി സലാം അവിടുത്തെ ദുആയുണ്ട്, റബ്ബി ഗ്ഫിർലി വഹബ്ലി മുൽക്കൻ ലാ യംബഗി ലി അഹദിൽ. അല്ലാ, ലോകത്ത് ഒരാൾക്കും മിമ്പഅദി, എന്റെ ശേഷം ലോകത്ത് ഒരാൾക്കും നീ കൊടുക്കാത്ത അധികാരം ലോകത്ത് എല്ലാ ജനങ്ങളെയും സാക്ഷി നിർത്തി. മഹാനായ സുലൈമാൻ നബി അലൈഹി സലാമിന്റെ ദുആ ലോകത്തുള്ള സർവ്വദിനെയും കീഴാക്കിയിട്ട് ലോകത്ത് എന്റെ ശേഷം ഒരാൾക്കും കൊടുക്കാത്ത അധികാരം നീ എനിക്ക് നൽകണേ അല്ലാഹ് എന്ന് മഹാനായ നബിയുല്ലാഹി സുലൈമാൻ അലാ നബീന വഅലൈഹി സലാം അവിടുത്തെ ദുആയാണ്. ആ ദുആയുള്ള കാരണത്താൽ മഹാനായ സുലൈമാൻ നബി അലൈഹി സലാമിന് വിഷമമുണ്ടാകരുതെന്ന് മനസ്സിലാക്കി. അതെ, എന്റെ മുൻകാല പ്രവാചകനല്ലേ സുലൈമാൻ നബി അലൈഹി സലാം, അവിടത്തേക്ക് വിഷമമുണ്ടാക്കരുതെന്ന് മനസ്സിലാക്കി. അവിടുത്തെ ബഹുമാനം ഞാൻ വകവെച്ചു കൊടുത്തു. അതുകൊണ്ട് ഞാൻ ആ ജിന്നുകളെ ആക്രമിച്ചില്ല, ആ ജിന്നുകളെ ഞാൻ കെട്ടിയിട്ടില്ല, ആ ജിന്നുകളെ ഞാൻ ശിക്ഷിച്ചില്ല, ആ ജിന്നുകൾക്ക് ഞാൻ പകരം കൊടുത്തില്ല. അസ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി വളരെ ശ്രദ്ധ ചെലുത്തിയ നേതാവല്ലേ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, ലാ തുഫദ്ദിലു ബൈനൽ അംബിയാ, അംബിയാക്കൾക്കിടയിൽ അയാൾ വലുത് ഇയാൾ വലുത് എന്ന് പറഞ്ഞു നിങ്ങൾ അംബിയാക്കൾക്കിടയിൽ വലിയ മഹത്വം പറഞ്ഞ് മറ്റുള്ള അംബിയാക്കൾക്ക് പ്രയാദീ അവരെ താഴ്ത്തിക്കളയുന്ന രൂപത്തിൽ നിങ്ങളൊരു മഹത്വവും ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കൾ ആർക്കും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ബഹുമാനമില്ല എന്നല്ല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല, അന സയ്യിദുൽ ദി ആദം വലാ ഫഖറ, ആദം സന്തതികൾക്ക് മുഴുവനും നേതാവാണ് ഞാൻ, എല്ലാ അമ്പിയാക്കളും പെട്ടു, എല്ലാ മുർസലീങ്ങളും പെട്ടു, എല്ലാ നേതാക്കളും പെട്ടു. അന സയ്യിദുൽ ദി ആദം വലാ ഫഖറ, ഞാൻ കിബർ പറയല്ല, ഞാൻ അള്ള കൽപ്പിച്ചത് നിങ്ങളെ പഠിപ്പിക്കുകയാണ്. അതേ സ്ഥാനത്ത് അത് പറയുമ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞു, എന്റെ മഹത്വം പറയുന്നു എന്നതുകൊണ്ട് വേറെ അമ്പിയാക്കളെ ഏറ്റിക്കെട്ടാനോ അല്ലെങ്കിൽ താഴ്ത്തി പറയാനോ പാടില്ല. അങ്ങനെ എല്ലാ നിലക്കും അക്മലിയത്തായി ദഅവത്ത് നടത്തിയ നേതാവാണ് അസ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അവിടുന്ന് ജിന്നുകൾക്കും ദഅവത്ത് നടത്തി. ആ ജിന്നുകൾക്ക് ദഅവത്ത് നടത്തിയതിനെ കുറിച്ച് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, അവിടുന്ന് അതാ ഒരു വരവരഞ്ഞിട്ട് പറഞ്ഞു, ഇബ്നു മസ്ഊദേ, ഇതിന്റെ അപ്പുറം കടക്കാൻ പാടില്ല. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കാത്തിരുന്നു ഏതുവരെ? സുബ്ഹിന്റെ സമയം കഴിയുന്നതുവരെ, അല്ലെങ്കിൽ സുബ്ഹിന്റെ സമയമാകുന്നതുവരെ കാത്തുനിന്നു.
എന്തിന്? അല്ലാഹുവിന്റെ റസൂല് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് പറഞ്ഞത്. ഇതിന്റെ അപ്പുറം പോകാൻ പാടില്ല എന്നല്ലേ? അതുകൊണ്ട് ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞ സ്ഥലത്ത് ഇരുന്നത് പോലുമില്ല. അദബിന്റെ ഭാഗമാണ് പറഞ്ഞതുകൊണ്ട് ഇരിക്കാനും തയ്യാറായില്ല. നേരം വെൽക്കാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് ചോദിച്ചു, ഇബ്നു മസ്ഊദേ ഇരുന്നാ പോരായിരുന്നു? നബിയേ ഞാൻ ഇരുന്നിട്ടില്ല. എന്നോടങ്ങ് പറഞ്ഞത് ഈ വര മറികടക്കാൻ പാടില്ല എന്നല്ലേ? ആ പറഞ്ഞ സമയത്ത് നിന്ന നൃത്തം ഞാൻ അങ്ങ് നിന്നു. എനിക്ക് പേടിയാണ്. എന്റെ നബി തങ്ങൾ കൽപ്പിച്ച കൽപ്പനയിൽ ഒരു വീഴ്ച ഞാൻ വരുത്തിക്കൂടല്ലോ. അതുകൊണ്ടാ നിന്ന നൃത്തം ഞാൻ അങ്ങ് നിന്നു. നബിയേ അമ്മമാരെ ഇതാ സ്നേഹമെന്ന് പറയുന്നത്. നിൽക്കാനാ പറഞ്ഞത് നിന്നു. ഇരിക്കാൻ പറഞ്ഞിട്ടില്ല, ഇരുന്നിട്ടില്ല. ഒരു മണിക്കൂറല്ല, രണ്ട് മണിക്കൂറല്ല, മൂന്ന് മണിക്കൂറല്ല, മണിക്കൂറുകളോളം നിന്നു. അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നത് വരെ നിന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. ഫതവല്ലാ വഖാമ സ്വലാ, അടുത്തുവെടുത്ത് നിസ്കരിക്കാൻ വേണ്ടി അങ്ങ് എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്ന് നോക്കുമ്പോ അതാ രണ്ടാളുകൾ വരുന്നു. ജിന്നുകളുടെ കൂട്ടത്തിൽപ്പെട്ട രണ്ടാളുകൾ വന്നു. വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലേക്ക് അങ്ങ് വന്നപ്പോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദ്യമാണ്, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ നിങ്ങളെ മറ്റുള്ളവരെ ദൈവത്തിലേക്ക് വിളിക്കാൻ വേണ്ടി നിയോഗിച്ച ആളുകളല്ലേ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ശരിയാ നബിയേ, അങ്ങ് ഞങ്ങളെ ദൈവത്ത് കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്, പക്ഷേ അങ്ങയുടെ കൂടെ അതേ നിസ്കാരത്തിലൊന്ന് പങ്കുചേരാൻ ലോകസിട്ടാവായ റബ്ബിന്റെ മുന്നിൽ സാഷ്ടാംഗം ചെയ്യുമ്പോ അങ്ങയെപ്പോലെ നിസ്കരിക്കാൻ അറിയുന്ന ആളില്ലല്ലോ, അങ്ങയെപ്പോലെ ഖുശു ഉള്ള ആളില്ലല്ലോ, അങ്ങയെപ്പോലെ ആത്മാർത്ഥതയുള്ള ആളില്ലല്ലോ. അലിയും നബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്ന് അമ്പ് പറിച്ചെടുത്തപ്പോൾ അലിയും നബി ത്വാലിബ് തങ്ങൾ അറിഞ്ഞില്ല ആരെ ശിഷ്യനാ, നബിതങ്ങളെ ശിഷ്യനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ശിഷ്യനിക്ക് അത്ര വലിയ ബഹുമാനവും അത്രയും വലിയ ഖുശൂഉം ഉണ്ടെങ്കിൽ അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞില്ലേ, നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും അല്ലാഹുക്ക് തഖ്വ ചെയ്യുന്നവൻ, ഏറ്റവും ഖുശൂ ഉള്ളവൻ ഞാനാണ് ജനങ്ങളെ, മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനാണ് ഏറ്റവും തഖ്വയുള്ളയാൾ, ഞാനാണ് ഏറ്റവും റബ്ബിന് ഖുശൂ ഉള്ളയാൾ, റബ്ബിനെ ഭയന്ന് ജീവിക്കുന്നയാൾ. ഹബീബായ നബി തങ്ങളെ തഖ്വ പറയേണ്ടതില്ലല്ലോ. ആ ജിന്നുകൾ പോലും താല്പര്യപ്പെട്ടു അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിസ്കരിക്കാൻ അവരും താല്പര്യപ്പെട്ടു പോയി. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ ആരാണ് ആ രണ്ടാളുകള്? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ജിന്നുകളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. അല്ലാഹുവിന്റെ ഹബീബായ നബിതങ്ങൾക്ക് ജിന്നുകളെ റദ്ദ് കീഴ്പ്പെടുത്തി കൊടുത്തു. ആ ജിന്നുകളെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ നിസ്കരിക്കാൻ പോലും ആശ വെച്ചു പോയി. ആ നിലക്കുള്ളൊരാത്മീയമായൊരു ബന്ധം നബിതങ്ങളുമായി ജിന്നുകൾക്ക് പോലും ഉണ്ടായിരുന്നു. വിശ്വാസികളെ, ആ ഒരാത്മീയ ബന്ധമാണ് നമ്മളെ ജീവിതത്തിലും നമ്മൾ ഉണ്ടാക്കേണ്ടത്. മഹാനായ സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ പോലെ, മഹാനായ ഉസ്മാൻ ഇബ്നു അഫാൻ തങ്ങളെ പോലെ, അലി
അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളെ പോലെ മുങ്കാവികളായ സ്വഹാബത്തിനെ പോലെ അതേ ജിന്നുകളുടെ കൂട്ടത്തിലുള്ള മഹാന്മാരെ പോലെ സ്വാലിഹീങ്ങളെ പോലെ അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങളെ കാലത്ത് ജീവിക്കാനോ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തോടൊപ്പം നിസ്കരിക്കാനോ അവിടത്തോടൊപ്പം ഇബാദത്ത് ചെയ്യാനോ അവിടുന്ന് കാണിച്ചു തന്ന പല മുഅ്ജിസത്തുകളും നേരിൽ കണ്ണുകൊണ്ട് കാണാനോ നമുക്ക് ഭാഗ്യം കിട്ടിയിട്ടില്ല. എന്നാലും അൽഹംദുലില്ലാ ഹദീബായ നബിതങ്ങളെ ഒന്ന് ഇഷ്ടപ്പെടാനും അംഗീകരിക്കാനും അവിടുത്തെ മഹത്വം പറയാനും അവിടുത്തെ മഹത്വം കേൾക്കാനും പാടാനും കഥയെ പറയാനും ഒരുമിച്ച് കൂടാൻ റബ്ബ് നമുക്ക് തൗഫീഖ് തന്നു. അല്ലാ നീ ഞങ്ങളിൽ നിന്നൊന്ന് കബൂലാക്കി തരണേ. അല്ലാ നബിതങ്ങളെ വിശ്വസിച്ച് പിന്തുടരുന്നവരെ കുറിച്ച് ഖുർആൻ പറയുന്നു, ഫല്ലദീന ആമനു ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉന്ന നൂറല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഈ ആയത്തിന്റെ തുടക്കഭാഗം കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇപ്പൊ വിശദീകരിക്കുന്നില്ല. അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉമ്മത്തിന് ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. അല്ലദീന യത്തബിഊന റസൂല നബിയൽ ഉമ്മി അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ യഅ്മറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുങ്കരി വയുഹല്ലു ലഹും الطيبات ويحرم عليهم الخبائث ويضع عنهم نصرهم والأغلال التي كانت عليهم فالذين آمنوا به وعزروه ونصروه واتبعوا النور الذي أنزل معه أولئك هم المفلحون. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഉമ്മത്ത് ആ ഉമ്മത്തിന്റെ പ്രത്യേകത എന്താണ്? യത്തബിഊന അവരെ പിന്തുടരുന്നു. ആരെ? അർ റസൂല റസൂലിനെ, അന്നബിയ നബിയായ റസൂലിനെ, അൽ ഉമ്മിയ അല്ലാഹുവിന്റെ റസൂലിന്റെ സ്ഥലത്തും പഠിക്കാൻ പോയിട്ടില്ല. പഠിച്ചിട്ട് കിട്ടിയ വിവരമല്ല, പഠിച്ചുണ്ടാക്കിയ ഇൽമല്ല, അല്ല കൊടുത്ത പ്രത്യേകമായ അറിവ് കൊണ്ട് അല്ലാഹ് ആദരിച്ച നേതാ എന്ന ആ ഇൽമിന്റെ പരിധിയോ അത്ര വലിയ ഇൽമ് ഒരാൾക്കും അല്ല കൊടുത്തിട്ടില്ല. نبينا في خلق وفي خلق ولم يدانوه في علم ولا كرم അഹബീബായ നബിതങ്ങളെ ഇൽമിനെ മറികടക്കുന്ന അഹബീബായ നബിതങ്ങളുടെ അറിവിനെ മറികടക്കുന്ന അഹബീബായ നബിതങ്ങളുടെ വിവരത്തെ മറികടക്കുന്ന ഒരറിവിനുള്ള ഉടമ ഇല്ല മുസ്ലിമേ. ആ നിലക്കള്ള ഇൽമു കൊണ്ട് ആദരിച്ചു അല്ലാഹുവിന്റെ റസൂലിനോട് അല്ല പറയുന്നു നബിയേ, ഖുൽ റബ്ബി സിദ്നി ഇൽമാ അധികരിപ്പിച്ചു തരാൻ ദുആ ചെയ്യൂ, പ്രാർത്ഥന നടത്തൂ നബിയേ. ലോകത്തല്ല ഏറ്റവും ഇൽമു കൊടുത്ത നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് റബ്ബ് പറയാണ്, ഖുൽ റബ്ബി സിദ്നി ഇൽമാ അധികരിപ്പിച്ചു തരാൻ ദുആ ചെയ്യൂ നബിയേ. അപ്പൊ ഇൽമിന്റെ ബഹുമാനം ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇവിടെ ഞാൻ വരുമ്പോ ആരോ എന്നോട് ശ്രദ്ധയിൽപ്പെടുത്തി, ശരീഅത്ത് പഠിക്കണം എന്ന ചിന്തയോടുകൂടെ ഒരുപാട് സ്ത്രീകൾ ശരീഅത്ത് കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളുള്ള നാടാണ്. എന്റെ വാദകൾക്കുന്ന പെങ്ങന്മാരെ, ശരീഅത്ത് പഠിക്കാനുള്ള ഭാഗ്യം വലുതാണ്, ചെറുതായി കാണേണ്ടതില്ല, അറിവ് വലുത് തന്നെ. പക്ഷേ ഏതെങ്കിലും അറിവ് തേടാൻ പോകുന്ന, ഏതെങ്കിലും അറിവ് പഠിക്കാൻ പോകുന്ന, ഏതെങ്കിലും അറിവ് നുകരാൻ പോകുന്ന ആളുകളെ പോലെ നമ്മളായിക്കൂടാ.
അറിവുള്ളവൻ തെറ്റ് തീരെ ചെയ്യാൻ പാടില്ല, അറിവ് പഠിക്കുന്നവനും തീരെ തെറ്റ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടല്ലേ മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു മുന്നിൽ, മഹാനായ അതിവക്കീദങ്ങളെ മുന്നിൽ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ശകൗതു ഇലാ വക്കീഇൻ സുഅഹിഫിലി ഫർശദനി ഇലാ തർക്കിൽ മഅസി. പഠിച്ചതൊന്നും ഓർമ്മ കിട്ടുന്നില്ല ഉസ്താദേ, പഠിച്ചതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല ഉസ്താദേ എന്ന് കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ ഫർശദനി ഇലാ തർക്കിൽ മഅസി, തെറ്റുകൾ കൈയഴിക്കാൻ എന്റെ പ്രിയപ്പെട്ട ഉസ്താദ് എന്നെ നിർദ്ദേശിച്ചു എന്ന് പറഞ്ഞ ഇമാമുന ശാഫിഈ റഹിമഹുല്ലാ മഹാനവരുടെ മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്ന ഉമ്മമാരെ പങ്ങന്മാരെ, ശരീഅത്തിന്റെ പഠനമാകട്ടെ, ഡോക്ടർ പഠിക്കാനാകുന്നതാകട്ടെ, MBBS പഠിക്കുന്നതാകട്ടെ, എഞ്ചിനീയറിംഗ് പഠിക്കുന്നതാകട്ടെ, നിങ്ങളെ പഠനം വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പറഞ്ഞാൽ ചിലപ്പോൾ അതിന് വിലയുണ്ടായിക്കൊള്ളണം എന്നുമില്ല. പക്ഷേ ഞാനൊരൊറ്റ വാക്ക് പറയട്ടെ, അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങള് ഇഷ്ടപ്പെടാത്ത വേഷവിധാനം ഉമ്മമാരെ നിഖാബിന്റെ ഉള്ളിലും പാടില്ല, മറയുടെ ഉള്ളിലും പാടില്ല, അല്ലാത്ത സ്ഥലങ്ങളിലും പാടില്ല. പോരാ ഒന്നുകൂടി ഞാൻ പറയട്ടെ, ഉമ്മമാരെ ധരിക്കുന്ന പർദ മറ്റുള്ള പുരുഷന്റെ കണ്ണ് തെറ്റിക്കുന്ന, കണ്ടാൽ ആകർഷിക്കുന്ന, മാംസങ്ങൾ എടുത്തു പിടിക്കുന്ന മാംസ കച്ചവടക്കാരെ പോലെ നിങ്ങളെ ശരീരം വിറ്റുകളയുന്നവരായി അതപ്പതിക്കരുതേ പെങ്ങളെ. ധരിക്കുന്ന പർദ ശരീരം എടുത്തു പിടിക്കുന്നതകരുത്, മറ്റുള്ളവരെ കണ്ടാൽ ആകർഷിക്കുന്നതകരുത്, മറ്റുള്ളവരെ കണ്ടാൽ നോക്കി നിൽക്കുന്നതകരുത്. നിഖാബ് ധരിച്ചിട്ടുണ്ട് പക്ഷേ നോക്കുമ്പോൾ കണ്ടാൽ നോക്കിപ്പോകുന്ന വിധത്തിൽ കണ്ണിന്റെ ഭാഗങ്ങൾ മറ്റുള്ളവർ നോക്കുമ്പോൾ ആകർഷിക്കണമെന്ന് ചിന്തിച്ചിട്ട് അതിന്റെ രൂപത്തിലും ഭാവത്തിലും ഒപ്പിച്ചിട്ട് പഠിക്കാൻ പോകുന്നവരായി മാറരുതേ പെങ്ങളെ. എടക്ക് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം ഇരിക്കട്ടെ. എല്ലാ അറിവുകൊണ്ടും എല്ലാ കറന്നുകൊണ്ടും എല്ലാ സിട്ടിപ്പിന്റെ മഹത്വം കൊണ്ടും പോരാ സ്വഭാവത്തിന്റെ മഹിമ കൊണ്ടും ഫഖൻ നബീന ഫി ഖൽഖി വഫി ഖുലുഖി വലം യുദാനുഹു ഫി ഇൽമി വലാ കർമി. നബിതങ്ങളെ മറികടക്കുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം കറമുള്ളവരില്ല, ഇൽമുള്ളവരില്ല, മഹത്വമുള്ളവരില്ല, കാണാൻ ഭംഗിയുള്ളവരില്ല, ചന്തമുള്ളവരില്ല. ഇത്ര നല്ല സ്വഭാവത്തിന്റെ മഹിമയുള്ളൊരു സിട്ടിയെ കാണാനില്ല. സ്വന്തം ശരീരത്തിലേക്ക് അക്രമങ്ങൾ അഴിച്ചു വിട്ടിട്ട് ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുടുംബങ്ങൾ പോലും പ്രയാസപ്പെടുത്തിയപ്പോ മലക്കുല്ലംലാക്ക് ജിബ്രീൽ അലൈഹി സലാം ജിബ്രീലിന് എറുകിട്ടിയിട്ടില്ല, ജിബ്രീലിന് ദോഷം സംഭവിച്ചിട്ടില്ല, ജിബ്രീലിനെ ഇകഴ്ത്തിയിട്ടില്ല. ഹബീബായ നബിതങ്ങളെ മുന്നിൽ നബിതങ്ങളെ ഇകഴ്ത്തുന്നത് കണ്ടപ്പോ നബിതങ്ങളെ ഇഷ്ടപ്പെടുന്ന ജിബ്രീൽ ഒന്ന് ചോദിക്കുന്നു, നബിയേ അവരങ്ങനെ തന്നെ ഭൂമി എങ്ങ് വിഴുങ്ങിയാലോ, ആ പർവ്വതം അവരെ മേലെ എങ്ങ് മറച്ചിട്ടാലോ, അനുഭവസ്ഥനായ നബീ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മറുപടി, വേണ്ട ജിബ്രീലേ വേണ്ട, അവരിൽ ഒരാളെങ്കിലും അവരെ മക്കളിൽ ഒരാളെങ്കിലും ഹിദായത്തിന്റെ വഴിയിൽ വന്നാലോ, ഇത്ര വലിയ കറമുള്ള നേതാവ് വിടെ, ഇത്ര നല്ല സ്വഭാവ മഹിമയുള്ള നേതാവ് വിടെ. ചെറുപ്പ
ചെറുപ്പക്കാരെ എഴുന്നേറ്റു നിന്നു. ആ റസൂലുള്ളാഹിന്റെ മധുഹുണ്ടോ സല്ലല്ലാഹു അലൈഹി വസല്ലം പാവപ്പെട്ട മുതല്ലിബിനെ പറഞ്ഞു തീർക്കാൻ കഴിയുന്നു, പാടി തീർക്കാൻ കഴിയുന്നു, പറഞ്ഞു തരാൻ കഴിയുന്നു. വാക്കുകളില്ല, പ്രയോഗങ്ങളില്ല. എന്നേ കാരണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ വാക്കുകൾ തോറ്റുപോയി. നിങ്ങൾ ആലോചിച്ചു നോക്ക്, എത്ര നേതാക്കളുണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. സ്വന്തം ഭാര്യ എത്ര ഇഷ്ടപ്പെടുന്ന പെണ്ണാണ്, സ്വന്തം ഭർത്താവ് എത്ര ഇഷ്ടപ്പെടുന്ന പുരുഷനാണ്. ആലോചിക്കണം നമ്മൾ വിശ്വാസികളെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹത്തിന്റെ വിശാലതയെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. എത്ര വിശാലമായ സ്നേഹമാണ്. ഇടയ്ക്ക് ഞാൻ പറയുന്നു, കുറ്റിയാടി സിറാജുൽ ഹുദയുടെ കലണ്ടർ നിങ്ങളെ കയ്യിൽ വരും, എല്ലാവരും വാങ്ങണം. ഒന്നും രണ്ടും മൂന്നും കലണ്ടർ, ഒന്ന് പോരെ വലിയരെ, ഒരു വീടല്ലേ ഉള്ളൂ. ഒന്ന് പോരാ, രണ്ടും മൂന്നും വാങ്ങണം. എന്തിനാണ്? ഇഷ്ടപ്പെടുന്നവരെ സ്നേഹിക്കണം, അവർക്ക് കലണ്ടർ കൊണ്ട് കൊടുക്കണം. സിറാജുൽ ഹുദയുടെ കലണ്ടർ അതെല്ലാവരും വാങ്ങണം. ഓരോ കലണ്ടർ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ കയ്യിൽ എത്തിച്ചു കൊടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ പറയാൻ നിങ്ങൾക്ക് എന്തോ ചെലവുണ്ടോ? കലണ്ടറിന് ഒരു 20 റുപ്യ ചെലവുണ്ടാവും. ആമീൻ പറയാൻ എന്ത് ചെലവാണുള്ളത്? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും വാങ്ങണം ഓരോ കലണ്ടർ. ഞാൻ വരുമ്പോ ഏകദേശം 10-300 കലണ്ടർ കൊണ്ടുവന്നിരുന്നു. ഇന്നലെ കാസർഗോഡ് വരുമ്പോ കൊണ്ടുവന്നതാണ്, അവിടെ കുറെ കൊടുത്തു. ഇന്ന് വരുന്ന വഴിയിൽ ഒരു പരിപാടി കെ സി റോഡിൽ ഉണ്ടായിരുന്നു, അവിടെയും കൊടുത്തു. അവിടെയും കൊടുത്തിട്ട് കലണ്ടർ ബാക്കിയാണ്. ഇനിയും അത് ട്രെയിനിൽ പേറിയിട്ട് തിരിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാവരും വാങ്ങണം. നാളെ ഞാനങ്ങ് ദുബൈയിലേക്ക് പോവാണ്ട്. അതുകൊണ്ട് അതിന് മുമ്പ് ആ കലണ്ടർ തീർത്തിട്ട് എന്നെ പറഞ്ഞേക്കാവൂ. അതുകൊണ്ട് സിറാജുൽ തന്നെ കലണ്ടർ തീരൂല. അതിൻ്റെ അടുത്തൊക്കെ ഇനിയും പരിപാടി ഉണ്ടെന്നും കൊണ്ടും കൊണ്ടുവരൂ. ഇപ്പൊ എല്ലാവരും കൊണ്ടുവന്ന കലണ്ടർ എല്ലാവരും തീർക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾക്ക് എന്താ ആമീൻ പറയാൻ ഇത്ര പേടി? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ബക്കറ്റ് വരുമ്പോ നല്ല സംഭാവനയും കൊടുക്കണോ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു വന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് എനിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾക്കോ മധു പറഞ്ഞു തീർക്കാൻ കഴിയുന്ന ഒരു നേതാവല്ല നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് മഹാനായ العارف المحقق سراج بن الفارض رضي الله عنه ونوره ചോദിക്കപ്പെട്ടു സ്വപ്നത്തിൽ മഹാനവരോട്, എന്തുകൊണ്ട് ലിമല മദഹത നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്തേ നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദഹ് ചെയ്യുന്നത് കാണുന്നില്ലല്ലോ. വേറെ പലരും മദഹ് ചെയ്തത് പാടുന്നുണ്ട്, വേറെ പലരും മദഹ് പറഞ്ഞതൊക്കെ കേൾക്കുന്നുണ്ട്, വേറെ പലരും മദഹ് പറഞ്ഞത് നിങ്ങൾ ഏറ്റുപെടുത്തി പറയുന്നു എന്നല്ലാതെ പറയാൻ കഴിവുള്ള ആളല്ലേ നിങ്ങൾ. നിങ്ങൾ എന്തുകൊണ്ട് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനില്ല എന്ന് ചോദിച്ചപ്പോ അറാഖുല്ല മദീൻ ഫിൻ നബീ മുഖസ്സിറ ഇം ബാലഗൽ മുസ്നി അലൈഹി വ അക്സറ. മഹാനവറുകൾ കൊടുത്ത മറുപടിയാണ് ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരാള് മദഹ് ചെയ്തു. ആ മദഹിന്റെ ഔന്നിത്യത്തിലെത്തിയാലും മദഹ് പരിപൂർണമാകൂല്ല. എന്തേ കാരണം? നിന്റെ വാക്കുകൾ കൊണ്ടല്ലേ നബി തങ്ങളെ മദഹ് ചെയ്യേണ്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്റെ പ്രയോഗങ്ങൾ കൊണ്ടല്ലേ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദഹ് ചെയ്യേണ്ടത്. എല്ലാവരും അടുത്തേക്ക് വരൂ, നമുക്ക് ദുആ ചെയ്ത് പിരിയാം. നബി തങ്ങളെ മദഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ദുആയെ സദസ്, ദുആക്ക് ഇജാബത്തുള്ള സദസ്സാണ്. അല്ലാഹ് ഞങ്ങളെ ഈ സദസ്സ് ഞങ്ങളിൽ നിന്ന് കബൂലാക്കി തരണേ. അല്ലാഹ് ദൂരെ നിൽക്കുന്ന മുഅ്മിനീങ്ങളൊക്കെ അടുത്തേക്ക് വരണം, നമുക്ക് റബ്ബിനോട് ദുആ ചെയ്തങ്ങ് പിരിയണം. അല്ലാഹ് ഞങ്ങളെ ഈ സദസ്സും ഞങ്ങളെ സർവ സദസ്സുകളും ഞങ്ങൾക്ക് ആഹ്റത്തിൽ ഉപകരിക്കുന്ന സദസ്സുകളായി നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കി തരണേ. അല്ലാഹ് ഈമാനുള്ള വിശ്വാസികളെ, മഹാനവറുകൾ പറഞ്ഞ വാക്ക് എത്ര അർത്ഥവത്തായ വാക്കാണ്. ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ പറയുന്ന അറാഖുല്ല മദിഹി ഫിൻ നബീ മുഖസ്സിറ, നബി തങ്ങളെ പേരിൽ പറയുന്ന മദിഹുകൾ മുഴുവനും ഞാൻ കാണുന്നത് പൊതുവെ പരിപൂർണമായിട്ടല്ല. കാരണം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഒരു പദ്യത്തിന്റെ ഉള്ളിലോ മദിഹ് പറയുന്ന ഗദ്യത്തിന്റെ ഉള്ളിലോ ആ മഹത്
ആത്മത്വത്തെ ചുരുക്കി കൊണ്ടുവരാൻ നബി തങ്ങളെ അറിയുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളെ അറിയുന്നവന് കഴിയൂല. എത്ര വലിയ സത്യമാ മുസ്ലിമേ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ നിലക്കുള്ള ആദരവ് റബ്ബ് കൊടുത്തു പോയി. ആ നിലക്കുള്ള ബഹുമാനം റബ്ബ് പ്രഖ്യാപിച്ചു പോയി. ഞാൻ ചോദിക്കുന്നില്ല, ഈ സദസ്സിൽ നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു, ആരെയാ മോനെ ഞാൻ നീ ഇഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ആരെ പേര് പറയും? ചിലപ്പോ ചില കുട്ടികൾ അറിവുള്ള കുട്ടികളാണെങ്കിൽ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയും, അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും എന്ന് പ്രഖ്യാപിക്കും. പക്ഷെ അത് നാവ് കൊണ്ടാണോ? നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കണം. അതവിടെ നിൽക്കട്ടെ. അതല്ലാത്തൊരു ചോദ്യം ഞാൻ ചോദിക്കുന്നു, ആരെയാ ഇഷ്ടപ്പെടുന്നത്? ആരെയാ ഇഷ്ടപ്പെടുന്നത്? ഭാര്യനെയാണോ, ഭർത്താവിനെയാണോ, ഉമ്മനെയാണോ, ബാപ്പനെയാണോ, മക്കളെയാണോ, കുടുംബങ്ങളെയാണോ, വയല് പറയുന്ന മുസ്ലിയാരെയാണോ, വയലിന് വരുന്ന ജനങ്ങളെയാണോ, പാട്ടുപാടുന്ന പാട്ടുകാരനെയാണോ, ആരെയാ നീ ഇഷ്ടപ്പെടുന്നത്? സിനിമാ നടനെയാണോ, സിനിമാ നടിയെയാണോ, സീരിയൽ താരങ്ങളെയാണോ, അത്തരം ഏതെങ്കിലും ആളുകളെയാണോ? ഒരൊറ്റ ചോദ്യം ഞാൻ ചോദിക്കട്ടെ ആ മനുഷ്യനോട്, നീ ഒരു വട്ടം പറഞ്ഞു അസ്സലാമു എന്ന് പറഞ്ഞാൽ എന്തു ചെയ്യും? വഅലൈക്കും അസ്സലാം എന്ന് സലാം മടക്കും അല്ലേ? നിന്നെ ഇഷ്ടപ്പെടുന്നവൻ നിന്നോട് സലാം മടക്കും, സലാം മടക്കൂല. ഇഷ്ടപ്പെടുന്നവരോട് സലാം പറഞ്ഞാൽ അവര് നമ്മളോട് സലാം മടക്കും. രണ്ടാമതും പറഞ്ഞു അസ്സലാമു അലൈക്കും, അപ്പോഴും മടക്കും. മൂന്നാമതും പറഞ്ഞു, അപ്പോഴും മടക്കും. പിന്നെ ഇങ്ങനെ സലാം പറഞ്ഞാലോ? സലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എങ്ങനെ ഉണ്ടാകും? വെറുപ്പ് പിടിക്കാൻ പിന്നെ എവിടെയെങ്കിലും പോകണോ? നീ എന്നെ കളിയാക്കുകയാണോ എന്ന് ചോദിച്ചില്ലേ? മമ്മിൻ നദി യുസല്ലിമു അലിയ ഇല്ലാ റബ്ബല്ലാഹു റൂഹി ഫർദ് അലൈഹി സലാം, ഫർദ് അലൈഹി സലാം മുഹമ്മദുർ റസൂലുള്ളാഹി. എന്റെ വയത് കേൾക്കുന്ന പരപ്പിലെ ജനങ്ങളെ, ഈ സദസ്സടങ്ങം ഒന്നിച്ച് വിളിച്ചു, യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹ് അലൈക്കും. വിശ്വാസികളെ സലാം പറയണം ആരോട്? പ്രിയപ്പെട്ട ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറയണം. എവിടെയാ മുസ്ലിയാരെ നബിതങ്ങൾ കിടക്കുന്നത്? മദീന മുനവ്വറയില. ആ മദീനയുടെ ബഹുമാനം അറിയില്ലേ? ആ മദീനയുടെ മഹത്വം അറിയില്ലേ? ഭൂമിയിലെ ഏറ്റവും മഹത്വം അല്ലാഹ് നൽകിയ സ്ഥലം, അവിടെ തജ്ദിയെ ശറഫാക്കപ്പെട്ട ജസദു ശരീഫ് തട്ടിക്കിടക്കുന്ന മദീന മുനവ്വറയിലെ റൗളാ ശരീഫിലെ മണ്ണാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്രമിക്കുന്ന സ്വർഗത്തിനാണ് ലോകത്തെ ഏറ്റവും ബഹുമാനമുള്ള മണ്ണ്. മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു, കഅബാലയത്തിനേക്കാൾ ബഹുമാനം, കഅബാലയം കിടക്കുന്ന മക്കയേക്കാൾ ബഹുമാനം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട ജസദു ശരീഫ്, അവിടുത്തെ ശറഫാക്കപ്പെട്ട ശരീരം തട്ടി നിൽക്കുന്ന മണ്ണുകൾക്കാണ് എന്ന് പണ്ഡിതന്മാര് പറയുന്ന. എന്താ കാരണം? മബൈന ഖബരി വമിംബരി റൗലത്തു മിൻ റിയാദുൽ ജന്ന. സ്വർഗ പുതോപ്പിലൊരു പൂന്തൂപ്പാണ് ഭൂമിയിലെ സ്വർഗമാ, ഭൂമിയിലെ സ്വർഗമാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഉറക്കെ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുന്ന മണ്ണ് മുസ്ലിമേ ചെറുതല്ല ബഹുമാനം. അതുകൊണ്ട് അവിടുന്ന് പറഞ്ഞത് മൻസാറ ഖബരി വജബത്ത് ലഹു ശഫാഅതി.
എന്റെ ഖബറൊരാള് സിയാറത്ത് ചെയ്താൽ എന്റെ അടുക്കൽ ഒരാൾ സ്നേഹിച്ചു വന്നാൽ വജബത്ത് ലഹു ശഫാഅതി അവൻ എന്റെ ശുപാർശ ലഭിച്ചു എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമിങ്ങൾ പറയുന്നു ആ നബി തങ്ങളെ റൗദാ ശരീഫ് ഒരു മനുഷ്യൻ സിയാറത്ത് ചെയ്താൽ അവൻ മരിക്കൂല ആഖിബത്ത് നന്നായിട്ടല്ല അവന്റെ മരണം സംഭവിക്കൂല എന്തേ കാരണം വജബത്ത് ലഹു ശഫാഅതി എന്റെ ശുപാർശ കിട്ടൂ എന്ന് പറഞ്ഞത് ആരാ മുഹമ്മദുർ റസൂലുള്ളാഹി പക്ഷേ എന്ത് വേണം മുസ്ലിമേ മനസ്സിന്റെ അടിത്തട്ടിൽ സ്നേഹിച്ച സ്നേഹവുമായി പോകണം മനസ്സറിഞ്ഞു പോകണം ഹബീബിനെ ഇഷ്ടം വെച്ച് പോകണം കാണണമെന്നാശിച്ചു പോകണം ആ ഹബീബിന്റെ റൗളാ ഷെരീഫിലെത്തണമെന്ന് പ്രതീക്ഷയോടെ കാത്തിരുന്നു പോകണം ടൂറടിക്കാനുള്ള യാത്രയല്ല ടൂറിന് പോകാനുള്ള വഴിയല്ല അതിനുള്ളൊരു ഹലാലായ മേഖലയല്ല മറിച്ചോ നിന്റെ വിജയത്തിന്റെ വഴിയാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ടാവിടെന്ന് പറഞ്ഞത് മൻസാറ ഖബരി വജബത്തു ലഹു ശഫാഅതി അല്ലാഹു അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്ന നല്ല മുത്തഖീകളെ കൂട്ടത്തിൽ പാവപ്പെട്ട അടിമകളായ ഞങ്ങളെയും നിന്റെ റഹ്മത്ത് കൊണ്ട് പെടുത്തണേ അല്ലാഹു ഇരിക്കട്ടെ വിശ്വാസികളെ ചോദിക്കട്ടെ നീ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന ഫുട്ബോൾ താരങ്ങളില്ലേ നീ ഫേസ്ബുക്കിൽ ലൈക്ക് അടിച്ചു വെച്ചിരിക്കുന്ന സീരിയൽ താരങ്ങളില്ലേ നീ ഫോളോ ചെയ്യുന്ന ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്ന സിനിമാ നടിമാരില്ലേ നടന്മാരില്ലേ നീ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന പണ്ഡിതന്മാരില്ലേ നീ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന നേതാക്കളില്ലേ നീ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന പലരുമില്ലേ നിങ്ങളൊന്നാ ഫേസ്ബുക്കില് ഇൻസ്റ്റഗ്രാമില് ടിക്ടോക്കില് അത്തരം മേഖലയിൽ കയറിയിട്ട് ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നവൻ ഒരു സലാമേക്കു ഒരു ഹായ് ആയേക്കു ഏത് സിനിമാ നടൻ നിനക്ക് മറുപടി തന്നു ഏത് സീരിയൽ താരങ്ങള് മറുപടി തന്നു ഏത് നേതാവ് മറുപടി തന്നു കഴിയൂല ഒന്നടങ്കം ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഇത്രയും ആളുകൾ ഇഷ്ടപ്പെടുന്നൊരു നേതാവിന് ഇത്രയും വലിയൊരു സമൂഹത്തെ ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സമൂഹത്തിന് സലാം പറയാനോ അല്ലെങ്കിൽ അവരെ സലാം മടക്കാനോ അവർക്ക് തിരിച്ച് ഹായ് പറയാനോ അവരെ ഒന്ന് അഭിവാദ്യം ചെയ്യാനോ കഴിയുന്ന തികഞ്ഞൊരു നേതാവിന് ഒന്ന് കാണിച്ചു തരുമോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അത് ഇന്നത്തതാകട്ടെ നാളത്തതാകട്ടെ കഴിഞ്ഞതാകട്ടെ ആ പ്രധാനമന്ത്രിക്കൊരു സലാമേക്കൂ നീ ഒരു ഹായേക്കൂ നീ ഒരു അഭിവാദ്യമേക്കൂ നീ ഏത് പ്രധാനമന്ത്രിക്ക് കഴിയും ഈ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കൊരു സലാം തിരിച്ചു തരാൻ ഈ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ഓരോരുത്തർക്കായി ഫർദനു ഫർദനായി അവരെ അഭിവാദ്യങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ കാണിച്ചു തരുമോ ഇന്ത്യ ലോകസംഖ്യയിൽ രണ്ടാമത്തെ രാജ്യമാ എന്നാൽ പോകട്ടെ ഏറ്റവും ചെറിയൊരു ദ്വീപിലുള്ള ജനങ്ങൾക്ക് സലാം മടക്കാൻ കഴിയുന്ന ഒരു നേതാവിന് ഒരു ലീഡറെ ഒരു രാജാവിന് കാണിച്ചു തരുമോ ഖത്തർ എന്ന് പറയുന്നത് ചെറിയ രാജ്യമല്ലേ ബഹ്റൈൻ എന്ന് പറയുന്നത് ചെറിയ രാജ്യമല്ലേ ആ രാജ്യത്തെ രാജാക്കന്മാർക്ക് കഴിയും അവിടെയുള്ള പൗരന്മാർക്ക് മുഴുവൻ അവരോരോ ദിവസവും പറയുന്ന സലാമിന് മറുപടി കൊടുക്കാൻ കഴിയില്ല തുറച്ച് പറയുന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ വിശ്വാസികളോട് പറയുന്നു പരപ്പുവിൽ ഒരുമിച്ച് കൂടിയ വിശ്വാസികളെ അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വിളിച്ച് നീ സലാം പറഞ്ഞു വിളിച്ചോ യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹി അലൈക്കും ഒരൊറ്റ പദ്യത്തിൽ മൂന്ന് സലാം ഒരാ
സലാത്തും സമർപ്പിച്ചു പോയി എന്നാണ് ഹബീബായ നബി തങ്ങൾ പറഞ്ഞതോ മിൻ അഹദി യുസല്ലിമു അലിയ ഇല്ലാ റദ്ദല്ലാഹു റുഹി ഫർദ് അലൈഹി സലാം. ഒരു മുസ്ലിമും സലാം പറയൂല, ഒരു വിശ്വാസിയും എന്നെ ഇഷ്ടപ്പെട്ട് എന്നെ സ്നേഹിച്ചിട്ട് ഒരു വിശ്വാസിയും സലാം പറയൂല. എന്റെ റൂഹന്റെ റബ്ബിലേക്ക് തിരിച്ചു തന്നിട്ടല്ലാതെ ഇഷ്ടപ്പെടുന്ന ആര് സലാത്തും സലാമും സമർപ്പിക്കുന്നുണ്ടോ ഞാനവന്റെ സലഹം മടക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി. വിശ്വാസികളെ, ആരാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം? സാദിഖുൽ മസ്ദൂഖ് അല്ലേ? അബൂ ജഹൽ പോലും അവിടുത്തെ സത്യസന്ധതയെ അംഗീകരിച്ചു പോയില്ലേ? മുശ്രിക്കീങ്ങളെ പോലും അവിടുത്തെ സത്യസന്ധത കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയില്ലേ? മുഹമ്മദുർ റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങളാ പറയുന്നത്, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത്, ഒരു സലാമും ഞാൻ മടക്കാതെ പോകൂല. ഈ പരപ്പുയിലെ ജനങ്ങൾ ഒന്നിച്ച് സലാം പറഞ്ഞപ്പോ മടക്കുമ്പോ ഒരാൾക്ക് സലാം മടക്കിയാൽ മതി, ഒരൊറ്റ സലാം മടക്കിയാൽ മതി. പക്ഷെ ഇഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങൾ സലാം പറയുമ്പോ റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടപ്പെടുന്ന ജനങ്ങളിൽ ഓരോരുത്തർക്കും സലാം മടക്കിപ്പോയി. ഇങ്ങനെ ഒരു നേതാവിനെ കാണിച്ചു തരൂ മുസ്ലിമേ, ഇങ്ങനൊരു നേതാവിനെ പറഞ്ഞു തരൂ മുസ്ലിമേ, ഇങ്ങനൊരു ഭരണാധികാരിയെ പറഞ്ഞു തരൂ മുസ്ലിമേ, ഇങ്ങനെ ഒരു കഴിവുള്ള നേതാവിന് കാണിച്ചു തരൂ മുസ്ലിമേ. ജീവിച്ചിരിക്കുന്ന കാലത്ത് പറയൂ നല്ല പറഞ്ഞൊരു മണ്ണിൽ കിടക്കുന്ന സമയത്ത് മദീന മുനവ്വറയിൽ നിന്ന് ഞാനവന്റെ സലാം മടക്കുമെന്ന പറഞ്ഞൊരു അതിനെന്റെ റൂഹ് അല്ലാഹ് എനിക്ക് തിരിച്ചു തരുമെന്ന പറഞ്ഞൊരു സഹാബത്ത് ചോദിക്കുന്ന നബിയേ മണ്ണിലെത്തിപ്പോയാൽ അങ്ങയുടെ ശരീരം ശറഫാക്കപ്പെട്ട ശരീരം ദ്രവിക്കുമോ നബിയേ? حرم الله على الأرض أجساد الأنبياء ഞാനൻ നല്ല സഹാബ അമ്പിയാക്കളും മുഴുവൻ ശരീരവും ഭൂമിയിലെ മണ്ണിന് ഹറാമാണ്. പിന്നെ സ്വർഗത്തിൽ കിടക്കുന്ന നേതാവിന്റെ കാര്യം പറയേണ്ടതുള്ളൂ. അല്ലാഹുവിൻ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് സലാം മടക്കൂ എന്ന് പറഞ്ഞ് നിർത്തിയില്ല ഉമ്മമാരെ, നിർത്തിയില്ല പങ്കന്മാരെ, നിർത്തിയില്ല ന്യൂ ജനറേഷൻ ചെറുപ്പക്കാരാ, നിർത്തിയില്ല കൂട്ടുകാരാ, നിർത്തിയില്ല ഉപ്പാപ്പമാരെ, വേദ കേൾക്കുന്ന ഉപ്പമാരെ, എന്റെ സമുദായത്തിൽ പെട്ട എന്നെ ഇഷ്ടപ്പെടുന്ന അണികളിൽ നിന്ന് തെറ്റു സംഭവിച്ചു പോയാൽ മദീന മുനവ്വറയിൽ റൗളാ ശരീഫിന്റെ ഉള്ളിൽ നിങ്ങൾ നോക്കിക്കണ്ട് ഞാനവൻ ഇസ്തിഗ്ഫാർ ചോദിക്കുമെന്ന് പറഞ്ഞ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ മുസ്ലിമേ, ഈ ഒരു സ്നേഹത്തിന് പകരം കൊടുക്കാ ഞാൻ എന്റെ ഉമ്മക്ക് കൊടുത്ത സ്നേഹം മതിയോ? ഞാൻ എന്റെ ബാപ്പക്ക് കൊടുത്ത സ്നേഹം മതിയോ? ഞാൻ എന്റെ ഭാര്യക്ക് കൊടുത്ത സ്നേഹം മതിയോ? പെങ്ങന്മാരെ, നിങ്ങളെ ഭർത്താവിന് കൊടുത്ത സ്നേഹം മതിയോ? പവനും പൊന്നും പവനും പതികാരവും തന്ന് പോരാ സമ്പത്തും തന്ന് നിങ്ങളെ വിവാഹം കഴിപ്പിച്ച ബാപ്പക്ക് കൊടുക്കുന്ന സ്നേഹം മതിയോ?
പോരാ നിങ്ങൾ നെഞ്ഞോട് ചേർത്ത് പിടിച്ച് വളർത്തിയ പ്രിയപ്പെട്ട പിഞ്ചു പൈതലുകൾക്ക് കൊടുത്ത സ്നേഹം മതിയോ? പോരാ എന്റെ കാരണം അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നീ ഗൈബത്തിൽ ചെയ്ത നിന്റെ ബാപ്പ അറിയില്ല, നിന്റെ ഉമ്മ അറിയില്ല, നിന്റെ ഭർത്താവ് അറിയില്ല, നിന്റെ ഭാര്യ അറിയില്ല, നിന്റെ കുടുംബങ്ങൾ അറിയില്ല, ഇഷ്ടപ്പെടുന്നവരറിയില്ല, ആരും അറിയാതെ നീ ചെയ്ത തെറ്റ് ആ അല്ലാഹുവിന്റെ റസൂല് നോക്കി നിന്നിട്ട് നിന്നെ സ്നേഹിച്ചിട്ട് ഇസ്തിഗ്ഫാർ മദീന മുനവ്വറയിൽ നിന്ന് ചൊല്ലിയില്ലയോ? പാപമോചനം തേടിയില്ലയോ? ഈ ഒരു സ്നേഹം എവിടെ നിന്ന് കിട്ടും മുസ്ലിമേ? എവിടെ നിന്നും കിട്ടാനില്ല. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞത് അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹി വഅസ്വാജുഹു ഉമ്മാതുഹു. അറിയുമോ ആ നേതാവായ നബി മുഹമ്മദുർ റസൂലുള്ളാഹ്? അവരെ ശരീരത്തെക്കാൾ, ഭാര്യനെക്കാളല്ല, കുടുംബങ്ങളെക്കാളല്ല, മക്കളെക്കാളല്ല, ഭർത്താവിനെക്കാളല്ല, ബാപ്പനെക്കാളല്ല, ഉമ്മനെക്കാളല്ല, മറിച്ച് അവരെ സ്വന്തം ശരീരത്തെക്കാൾ, അതിനേക്കാൾ ആരും ഇഷ്ടപ്പെടുന്നില്ലല്ലോ, സ്വന്തം ശരീരത്തെക്കാൾ ഇഷ്ടപ്പെടുന്ന ഒരാളും ഇല്ലല്ലോ. നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വാസികൾക്ക് ഏറ്റവും ബന്ധപ്പെട്ടതാണ്. ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, അവരെ ശരീരത്തെക്കാൾ അവർക്ക് ബന്ധപ്പെട്ടത് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഈ ഒരു സ്നേഹം നമ്മുടെ കയ്യിൽ വേണം. ആ ഒരു സ്നേഹം സമ്പാദ്യമായി വേണം, എവിടെയും പരാജയപ്പെട്ടു പോകൂല. അതാണ് നബി തങ്ങള് പറഞ്ഞത് വജബത്തുൽ ഹുശഫാഅത്തി, അവനിക്ക് എന്റെ ശുപാർശ കിട്ടിപ്പോയി. അതിനെന്ത് വേണം? മനസ്സിൽ തട്ടിയ സ്നേഹം വേണം. മൻ റആനീ ഫിൽ മനാമി, ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ. നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പറയുന്നു, ഞാൻ അവന് ശുപാർശ ചോദിക്കുമെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി. അവൻ ആഹ്റത്തിൽ വെച്ച് എന്നെ കാണുമ്പോ അവൻ എന്നെ തിരിച്ചറിയാൻ അത് കാരണമാണ്. അവിടെ വെച്ച് എന്നെ കണ്ടാൽ ഞാൻ അവന് വേണ്ടി ശുപാർശ ചോദിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഒന്ന് നെഞ്ഞത്ത് കൈ വെച്ച് ചിന്തിക്കും, മുസ്ലിമേ, ഈ സ്നേഹം എന്റെ കയ്യിലുണ്ടോ? ഈ സ്നേഹം വയത് പറയുന്ന എന്റെ കയ്യിലുണ്ടോ? വയത് പറയുമ്പോ ചിലപ്പോൾ കണ്ണിൽ വെള്ളം വന്നിട്ടുണ്ടാകാം, അത് കേൾക്കുമ്പോൾ നമ്മളെ കണ്ണിൽ വെള്ളം വന്നിട്ടുണ്ടാകാം, പറയുമ്പോൾ ചിലപ്പോൾ കരഞ്ഞു കാണിച്ചിട്ടുണ്ടാകാം, ആളുകളെ ബോധ്യപ്പെടുത്താനാകാം. ഈ സ്നേഹം കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. മനസ്സിൽ തട്ടിയ സ്നേഹം വേണം. ആരോട്? പ്രിയപ്പെട്ട ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മടിയിൽ കിടന്നില്ലേ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ? ആ മടിയിൽ കിടന്നപ്പോ പാമ്പിന്റെ കടിയേറ്റു സയ്യിദുന അബൂബക്കർ സിദ്ദീഖ്. ആരെയും വിളിച്ചില്ല, ഒരാളോടും പറഞ്ഞില്ല. പറഞ്ഞില്ല എന്ന് മാത്രമല്ല, മടിയിൽ കിടക്കുന്ന എല്ലാ പ്രശ്നത്തിനും പരിഹാരമറിയുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പാമ്പിന്റെ കടിയേറ്റിട്ട് വേദന അനുഭവിച്ച് പൊളയുന്ന എന്റെ കാല് ഞാൻ അനക്കിയാൽ എന്റെ ഹബീബിന്റെ ഉറക്കിന് കേടുവരുമോ എന്ന് ഭയന്ന് ക്ഷമിച്ച് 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 അവസാനം അറിയാതെ കണ്ണിൽ നിന്ന് വെള്ളമുറ്റിയിട്ട് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട മുഖത്തേക്ക് കുറ്റിയപ്പോ എന്ത് പറ്റിപ്പോയി അബൂബക്കറേ റളിയല്ലാഹു അൻഹു? നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ മറുപടി, നബിയേ, അങ്ങയുടെ ഉറക്കിന് ബുദ്ധിമുട്ടായോ? എവിടെ നിന്ന് കിട്ടിയതാ മുസ്ലിമേ സ്നേഹമാ? ഈ സ്നേഹം കയ്യിൽ വേണം. അതാ ഞാൻ പറഞ്ഞത് അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, അവരെ ശരീരത്തെക്കാൾ അവർക്ക് ബന്ധപ്പെട്ടതായി അവർ അംഗീകരിച്ചു, അവർ സ്നേഹിച്ചു മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് ആ മഹാനായ സയ്യിദുന അബൂബക്കറിന്റെ സിദ്ദീഖ്
സൂര്യമോഹരിലുവിന്റെ കയ്യില് ഒരു കോപ്പ പാല് കൊടുത്തു. പാല് കൊടുത്തു. ആ പാല് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? പാല് ഉടനെ തന്നെ നൽകി വിശക്കുന്ന വയറുള്ള നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കയ്യിലേക്ക് നൽകി. എന്റെ ഹബീബായ നബിതങ്ങൾക്ക് വിശക്കുന്നുണ്ടല്ലോ, ഞാൻ ആ ഹബീബിനെ അല്ലേ പരിഗണിക്കേണ്ടതെന്ന നിലക്ക് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കയ്യിലേക്ക് പാലങ്ങ് കൊടുത്തു. പാല് കൊടുത്തപ്പോ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ പാല് മുഴുവനും അങ്ങ് കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, നബിയേ വയറു നിറഞ്ഞു പോയി. ആരാ പാല് കുടിച്ചത്? സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ല, ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ പാല് കുടിച്ചത്. പാല് കുടിച്ചപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, മതി നബിയേ വയറു നിറഞ്ഞു പോയി. ഇതാ സ്നേഹം, ഇതാണ് സ്നേഹം എന്ന് പറയുന്നത്. ഈ സ്നേഹം ശരീരത്തെക്കാൾ ഇഷ്ടപ്പെടുന്ന സ്നേഹം കയ്യിൽ വേണം. മഹാനായ അബൂ ഖുഹൈഫ റളിയല്ലാഹു അൻഹു, മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബാപ്പ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബാപ്പ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് വളരെ പിറകിയിട്ട്, വളരെ പിറകിലായി ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് അവിടുന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. അവിടുത്തെ ഉപ്പ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോ എത്രത്തോളം അവിടുത്തെ കണ്ണിന്റെ കാഴ്ച പോലും നഷ്ടപ്പെട്ടു പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുക്കലേക്ക് ചെന്നു. അപ്പോഴാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നത്, അബൂബക്കറേ, ഇത്രയും പ്രായം ചെന്ന ബാപ്പനെ നിങ്ങൾ വീട്ടിൽ ഒറ്റക്കാക്കി വന്നതാണോ? ആ ബാപ്പനെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ, നിങ്ങൾ ഒറ്റക്കാക്കിയിട്ട് കണ്ണിന് കാഴ്ചയില്ലാത്ത ബാപ്പനെ കൈയൊഴിച്ച് വന്നതാണോ അബൂബക്കറേ? നാ നിങ്ങളറിയോ, നിങ്ങളെ പ്രിയപ്പെട്ട ബാപ്പ ഇത്രയും കാലമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നില്ലെങ്കിലും ഈ നിമിഷം ഞാൻ പ്രഖ്യാപിക്കുന്നു, സയ്യ് അബൂബക്കറേ, നിങ്ങളെ ബാപ്പ മുസ്ലിമായിരിക്കുന്നു. അഷറഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ട് പറയുന്നു, ഫാബൂക അസ്ലമ വനജാ മിനൻ നാരി, അതേ അബൂബക്കറേ, നിങ്ങളെ ബാപ്പ മുസ്ലിമായിരിക്കുന്നു, പോരാ, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി. എത്ര വലിയ ഭാഗ്യമാ ബാപ്പ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോ, ബാപ്പ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുകയാ. ഉടനെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പ്രിയപ്പെട്ട ഹബീബിന്റെ ചോദ്യം, സല്ലല്ലാഹു അലൈഹി വസല്ലം, ലിമയുബ്കീക യാ അബൂബക്കർ, എന്തിനാ അബൂബക്കറെ കരയുന്നത്? ഉപ്പ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നല്ലേ പറഞ്ഞത്? ഉപ്പ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ടും മനസ്സിൽ സന്തോഷം കാണുന്നില്ലല്ലോ അബൂബക്കറേ. നരകത്തിൽ നിന്ന് അല്ല രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടും കരയുകയാണല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, നബിയേ, ബാപ്പ മുസ്ലിമായതിൽ സന്തോഷമുണ്ട്, പക്ഷേ അബൂ ത്വാലിബിന് നരകത്തിൽ ശിക്ഷയുണ്ടെന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ നബിയേ, അങ്ങയുടെ പ്രിയപ്പെട്ട എളാപ്പക്ക് നരകത്തിൽ ശിക്ഷയുണ്ട് എന്ന് പറഞ്ഞപ്പോ അബൂബക്കറിന് സ്വന്തം ബാപ്പ ഇസ്ലാമിലേക്ക് വന്നത് കേട്ടപ്പോ പോലും അവിടുത്തെ എളാപ്പമാരെ കൂട്ടത്തിൽ ഇസ്ലാമിലേക്ക് വരാതെ പോയവർക്ക് വേണ്ടി പോരാ, ഇസ്ലാമിലെത്തിയിട്ടും നരകത്തിൽ ചില കാരണത്താൽ അനുഭവിക്കേണ്ടി വരുന്ന അഹുവൻ, അതേ റസൂൽ തന്നെ പറഞ്ഞില്ലേ ഏറ്റവും ചെറിയ ശിക്ഷ അനുഭവിക്കുന്ന അബൂ ത്വാലിബിനെ കുറിച്ചും ഇതൊക്കെ ഓർക്കുമ്പോ നബിയേ, എന്റെ ഉപ്പ ഇസ്ലാമിലേക്ക് വന്നെങ്കിലും അങ്ങയുടെ എളാപ്പയുടെ കാര്യം ഓർക്കുമ്പോ സങ്കടമാനബിയേ. സ്വന്തം ഉപ്പ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോ ചിന്തിക്കുന്നത്, എന്റെ ഹബീബായ നബീ മുഹമ്മദുർ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാണ് ഈ നിലക്കുള്ള സ്നേഹം. അതാ ഖുർആനും പറഞ്ഞത്, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. മുഅ്മിനീങ്ങൾക്ക് ആ ഹബീബായ നബി തങ്ങള് അവരുടെ ശരീരത്തേക്കാൾ ബന്ധപ്പെട്ടതാണ്, ഇഷ്ടപ്പെട്ടതാണ്. ഈ നിലക്ക് സ്നേഹിക്കണമെന്ന് പാവപ്പെട്ട മുത്തല്ലിബ് എന്നെ ഓർമ്മപ്പെടുത്തി, നിങ്ങളെ ഓർമ്മപ്പെടുത്തി. ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. അല്ലാഹ് ആ നിലക്ക് സ്നേഹിക്കാനും ആ നിലക്ക് ഹബീബായ നബി തങ്ങളെ ഇഷ്ക വെച്ചിട്ട് പരിശുദ്ധമായ മദീന മുനവ്വറയിലും ഒത്തുചേരാനും അവിടുത്തെ റൗളാ ഷരീഫിന്റെ മുന്നിൽ പോയി നിന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ സർവ ആദാബുകളും പാലിച്ച് അവിടത്തോട് സലാത്തും സലാമും സമർപ്പിക്കാനും നീ പാവപ്പെട്ട അടിമകളായ ഞങ്ങൾക്ക് ജീവിതത്തിൽ പലതവണ തൗഫീഖ് തരണേ അല്ലാഹ്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല മതിവരാത്ത ആഗ്രഹമാണ് വിധങ്ങളെ മദീന കാണല്. അത് പലതവണ കാണണം, പലതവണ പോകണം, പലതവണ ഇവിടെ ഇരിക്കണം, ഹബീബിനെ വിളിച്ച് സലാം പറയണം, മൗലിദുകൾ ഓതി തീർക്കണം, മദഹുകൾ ധാരാളം പാടണം, പാടിപ്പാടി ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളെ ചിരിക്കുന്ന മുഖത്തേക്ക് അങ്ങ് നോക്കണം. ആ മുഖത്തേക്ക് നോക്കി അങ്ങ് പ്രഖ്യാപിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ കലിമത്തു തൗഹീദും പ്രഖ്യാപിച്ച് മദീന മുനവ്വറയിൽ അങ്ങടങ്ങണം. പോരാ റൗളാ ഷരീഫ് നോക്കിയിട്ട് അന്ത്യവിശ്രമം കൊള്ളണം. നീ ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ അല്ലാഹ്. ഉമ്മബാപ്പമാർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഭാര്യ മക്കൾ കുടുംബങ്ങൾ ഉസ്താദുമാര് കൂട്ടുമിത്രാദികൾ അതിന്റെ മജ്ലിസിൽ ഒത്തുചേരുന്ന സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ലോകത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിലുണ്ടോ ഞങ്ങൾക്കെല്ലാവർക്കും നീ ഭാഗ്യം തരണേ അല്ലാ. അതിന് കാരണമാകുന്നൊരു മജ്ലിസായി ഞങ്ങളെ ഈ മജ്ലിസിനെ നീ കബൂലാക്കി തരണേ അല്ലാ. ഞങ്ങളെ സർവ സദസ്സുകളെയും നീ കബൂലാക്കി തരണേ അല്ലാഹുവിനോട് ദുആ ചെയ്തു പിരിയണം. അല്ലാഹുവിന്റെ മജ്ലിസ് ദുആക്ക് ജാബത്തുള്ള മജ്ലിസായി നമ്മൾ കബൂൽ ചെയ്യട്ടെ. എല്ലാവരും ചെല്ലുന്ന ഒരു മൂന്ന് സലാത്ത് ഇൻഷാ അല്ലാഹ് സലാത്ത് നമുക്ക് ദുആ ചെയ്യാം.